നമസ്കാരം. ഗുലാം നബി ആസാദ് ആരുമാകട്ടെ, അഞ്ചു പേജ് നീണ്ട രാജിക്കത്ത് കൊണ്ട് അറുത്തുമാറ്റി പോകാവുന്ന കോൺഗ്രസ് വികാരമേ അഞ്ചു പതിറ്റാണ്ടുകൊണ്ട് ആസാദ് സമ്പാദിച്ചിട്ടുള്ളൂ എങ്കിൽ അങ്ങനെ. പക്ഷെ നീണ്ടു നീണ്ടു പോകുന്ന വരികൾക്കിടയിൽ തോറ്റുപോയ ഒരു കോൺഗ്രസുകാരന്റെ വിലാപമുണ്ട്. എനിക്കും മടുത്തു, ഞാൻ അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞു വെക്കും മുമ്പ് ഇന്നുള്ളവനും ഇനി വരുന്നവനും വായിച്ചറിയാൻ ഒരു കോൺഗ്രസിന്റെ പതന കഥ പറഞ്ഞു വെക്കുന്നുണ്ട് ഇടറിപ്പോകുന്ന വാക്കുകൾ കൊണ്ടൊരാസാദ്. എഴുപതുകളുടെ പകുതിയിൽ അടിയന്തരാവസ്ഥയുടെ കറ കോൺഗ്രസിനെ പതനത്തിന്റെ പാതാളത്തിലേക്ക് ചവിട്ടിത്താഴ്ത്തിയ കാലത്ത് ജയിലുകളിൽ നിന്ന് ജയിലുകളിലേക്ക് സഞ്ജയ് ഗാന്ധിക്കൊപ്പം നടത്തിയ യാത്രകളുടെ കഥ, കൊടുങ്കാറ്റുപോലെ അധികാരത്തിലേക്ക് തിരിച്ചു കയറിയ പോരാട്ടത്തിന്റെ കഥ, സാക്ഷാൽ രാജീവ് ഗാന്ധിയെ യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിലേക്ക് കൈപിടിച്ച് ഉയർത്തിയതുൾപ്പെടെ, സോണിയെ വഴി നടത്തിയ പരിചയ സമ്പന്നമായ നേതൃനിരയെ രാഹുലിന്റെ സ്തുതിപാഠകർ കടുംവെട്ട് വെട്ടിയെന്ന വിമർശനത്തിൽ തുടങ്ങി ഇങ്ങോട്ട് ആസാദിന്റെ വാക്കുകൾക്ക് കോൺഗ്രസിന്റെ പാരമ്പര്യ വഴിയോടുള്ള പ്രതിപത്തി നഷ്ടപ്പെടുന്നുണ്ട്. കോൺഗ്രസിന്റെ സംഘടനാ സംവിധാനത്തെ ആകെ തള്ളിപ്പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഓർഡിനൻസ് കീറിയെറിഞ്ഞ് രാഹുൽ ഗാന്ധിയെ ഓർത്തെടുക്കുന്നുണ്ട്. ചിന്തൻ ശിബിരങ്ങളിലൂടെ പുനർജനിക്കുമെന്ന പ്രതീക്ഷ കോൺഗ്രസിനെ മുന്നോട്ട് നയിക്കുമ്പോൾ 98 പഞ്ച്മഠിയിൽ, 2003 സിംലയിൽ, 13 ജയ്പൂരിൽ ഒക്കെ എടുത്ത ശപഥങ്ങൾ ശാപ സുഷുപ്തിയിലാണെന്ന് വിളിച്ചു പറയുന്നുണ്ട്. 2014 അധികാരം BJP അടിയറ വയ്ക്കുമ്പോൾ ഒറ്റ വർഷം മുമ്പ് സമർപ്പിച്ച ഇലക്ഷൻ കർമ്മ പദ്ധതി ആരും തൊട്ടുകളങ്കപ്പെടുത്താതെ ACCയുടെ സ്റ്റോർ റൂമിൽ യോഗനിദ്രയിലെന്ന് പരിഹസിക്കുന്നുണ്ട്. 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ, ഇക്കാലത്ത് നടന്ന 49 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ 39 തോറ്റമ്പിയ നാണക്കേട്, 3 വർഷവും ഇടക്കാല അധ്യക്ഷയായി തുടരുന്ന സോണിയയുടെ തന്നെ ഗതികേട്, ഇനി ഒരവസരമില്ല എന്ന് ഒന്നില്ലാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഇനിയുള്ളത് ചർച്ചയിലാകട്ടെ. ആസാദ് പറഞ്ഞതെല്ലാം വേദവാക്യങ്ങളെന്നല്ല, അതിനൊരു മറുപുറമില്ല എന്നുമല്ല. പക്ഷേ ഇന്നല്ലെങ്കിൽ മറ്റൊരു ദിവസം നമ്മൾ അയാളെ കേൾക്കില്ലല്ലോ. പ്രിയ പ്രേക്ഷകർക്ക് സൂപ്പർ പ്രൈം ടൈമിലേക്ക് സ്വാഗതം. മുൻ കോൺഗ്രസ് നേതാവ് ശ്രീ KV തോമസ്, കോൺഗ്രസ് സഹയാത്രികൻ ശ്രീ N ശ്രീകുമാർ, കോൺഗ്രസിൽ നിന്ന് ശ്രീ ദീപ്തി മേരി വർഗീസ്, BJPയിൽ നിന്ന് ശ്രീ KVS ഹരിദാസ്, CPMൽ നിന്ന് അഡ്വക്കേറ്റ് K അനിൽകുമാർ എന്നിവരാണ് നമ്മളോടൊപ്പം ചർച്ചയിൽ ചേർന്നത്. ആദ്യം ശ്രീ ദീപ്തി മേരി വർഗീസ്, 13,500 കിലോമീറ്റർ ദൈർഘ്യത്തിൽ BJPക്കെതിരെ, BJPയുടെ രാഷ്ട്രീയ തന്ത്രങ്ങൾക്കെതിരെ കോൺഗ്രസിന്റെ ഉയർപ്പ് കാത്ത് ഭാരത് ജോഡോ യാത്ര നയിക്കാൻ പോവുകയാണ് കോൺഗ്രസ്. ഈ ഘട്ടത്തിൽ ആസാദ്, ഗുലാം നബി ആസാദ് കോൺഗ്രസ് വിട്ടിറങ്ങുന്നത് ഒരുപക്ഷെ BJPയുടെ പ്രലോഭനം കൊണ്ട് എന്ന് പറഞ്ഞു വെക്കാമെങ്കിലും അദ്ദേഹം പറഞ്ഞതിൽ എവിടെയെങ്കിലും ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നുണ്ടോ, അത് കൃത്യമായി വിശദീകരിക്കാൻ കഴിയുന്നുണ്ടോ കോൺഗ്രസിന്? കോൺഗ്രസ് താങ്കൾ ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ വലിയൊരു റിഫോർമേഷനിലേക്ക് അല്ലെങ്കിൽ വലിയൊരു മാറ്റത്തിലേക്ക് തീരുമാനമെടുത്ത് മുമ്പോട്ട് പോകുന്ന ഒരു സാഹചര്യമാണ്. ചിന്തൻ ശിബിരിന് ശേഷം നേതാക്കളെല്ലാം ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനങ്ങൾ, അതുപ്രകാരം പാർട്ടിയെ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ട് രാഹുൽ ഗാന്ധി 3,500 അധികം കിലോമീറ്ററുകൾ ഭാരതയാത്ര നടത്തുവാൻ തയ്യാറായിരിക്കുന്ന ഒരു സാഹചര്യം. അങ്ങനെ കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുവാൻ രാഹുൽ ഗാന്ധി, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ G23യിലെ നേതാക്കൾ ആവശ്യപ്പെട്ടതുപോലെ നേതൃത്വത്തിലേക്ക് വരണം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകണമെന്ന് അവർ ആവശ്യപ്പെട്ടതുപോലെ തന്നെ നേതൃത്വത്തിലേക്ക് വന്നുകൊണ്ട് രാജ്യത്തെ ഒന്നിപ്പിക്കുക, രാജ്യത്തെ ഐക്യത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകണമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് ഒരു പാൻ ഇന്ത്യ യാത്ര നടത്തുവാൻ രാഹുൽ ഗാന്ധി തയ്യാറായി നിൽക്കുമ്പോഴാണ് 1973 ഒരു ബ്ലോക്ക് സെക്രട്ടറിയായി കോൺഗ്രസിലേക്ക് വന്ന് പ്രവർത്തനം ആരംഭിച്ച ശ്രീ ഗുലാം നബി ആസാദ് നിരന്തരമായി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ്, പിന്നീട് ജമ്മു കാശ്മീരിൻ്റെ PCC അധ്യക്ഷൻ ഉൾപ്പെടെ പലതവണ UPA മന്ത്രിസഭയിരിക്കുന്ന, 2 തവണയും കേന്ദ്രമന്ത്രിസഭയിൽ അംഗമായി, CWC മെമ്പർ എന്നുവേണ്ട കോൺഗ്രസിൻ്റെ എല്ലാ പ്രധാനപ്പെട്ട നയരൂപീകരണ കമ്മിറ്റികളിലും അംഗമായിരിക്കുന്ന ശ്രീ ഗുലാം നബി ആസാദാണ് ഇന്ന് കോൺഗ്രസിൽ നിന്ന് രാജിവെക്കുന്നുവെന്ന് പറഞ്ഞത്. എന്ത് ന്യായമാണ്, എന്തിൻ്റെ പേരിലാണ്? 5 തവണ രാജ്യസഭാ അംഗമായതിന് ശേഷം 6ാമത്തെ തവണ രാജ്യസഭാ അംഗമാകാൻ കഴിയാത്തതിലാണോ? അല്ലെങ്കിൽ തന്നെ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ജമ്മു കാശ്മീരിലെ ഒരു DCC പ്രസിഡന്റിനെ വച്ചപ്പോൾ പോലും അദ്ദേഹത്തിൻ്റെ താല്പര്യപ്രകാരം അദ്ദേഹം പറഞ്ഞ ആളെയാണ് വച്ചിരിക്കുന്നത്, PCC പ്രസിഡന്റിനെ വച്ചിരിക്കുന്നത്. അങ്ങനെ എല്ലാം അദ്ദേഹവുമായി കൺസൾട്ട് ചെയ്ത് മാത്രമാണ് മുമ്പോട്ട് പോയത്. ഇനിയും G23 എന്ന് പറയുന്ന ഒരു അഭിപ്രായ വ്യത്യാസത്തിലേക്ക് അല്ലെങ്കിൽ അഭിപ്രായ പ്രകടനത്തിലേക്ക്
പാർട്ടിയിലെ ഒരുപറ്റം ആളുകൾ പോയപ്പോൾ ഏറ്റവും ജനാധിപത്യപരമായ രീതിയിലായിരുന്നു പാർട്ടി അതിനെ കൈകാര്യം ചെയ്തത്. കോൺഗ്രസ് അല്ലാതെ മറ്റൊരു പാർട്ടിയിലേക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോയതിനു ശേഷം അദ്ദേഹം ചർച്ചയുടെ ഭാഗമല്ല അദ്ദേഹത്തിലേക്ക് കൂടി പോകേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ഇടപെട്ടുകൊള്ളട്ടെ, അങ്ങേക്ക് കൃത്യമായി വിശദീകരിക്കാനുള്ള സമയം നമുക്ക് കണ്ടെത്തുകയും ചെയ്യാം. ശ്രീ എൻ ശ്രീകുമാർ ദിത്തിമേരി വർഗീസ് ചോദിക്കുകയായിരുന്നു, എന്ത് ന്യായം, എന്തിൻ്റെ പേരിലാണ് ഈ പടിയിറങ്ങിപ്പോക്ക് എന്ന്. 2013 മുതൽ ഇങ്ങോട്ടുള്ള കാര്യങ്ങൾ അക്കമിട്ട് പറയുന്നുണ്ട് ഗുലാം നബി ആസാദ്. അത് വായിക്കുന്ന സമയത്ത് അത് അദ്ദേഹം കളവായി പറയുകയാണ്, ഇറങ്ങിപ്പോകുന്ന സമയത്ത് എന്നെ ആരും പഴിക്കാതിരിക്കാൻ പറയുന്ന ഒന്നാണ് എന്ന് അത് വായിച്ചപ്പോൾ അങ്ങേക്ക് തോന്നിയോ? മാധു, ഇതിലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, അധികാരമില്ലാത്ത കോൺഗ്രസ്സിൽ ഇങ്ങനെ സംഭവിച്ചേ പറ്റൂ. ഇത് സംഭവിച്ചില്ലെങ്കിൽ അത്ഭുതമുള്ളൂ എന്ന് നമ്മൾ പറയാറില്ലേ. കാരണം ഇപ്പോൾ കോൺഗ്രസ് വിട്ടുപോകുന്നവരെല്ലാം അധികാരം അനുഭവിച്ചവരാണ്. ഒരു സുഖം തേടിയുള്ള യാത്ര എന്ന് മാത്രം എന്നെ കണക്കാക്കിയാൽ മതി. ഇന്നിപ്പോൾ ഗുലാം നബി ആസാദ് പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ഒന്നിനും ഒരു വിലയില്ലാത്ത കാര്യങ്ങളാണ് പറഞ്ഞതൊക്കെ. അവിടെ നിൽക്കട്ടെ. കാരണം അദ്ദേഹം, നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, അദ്ദേഹം രാഹുൽ ഗാന്ധിയെ കടന്നാക്രമിച്ചിട്ടാണ് പോയത്. എന്നു വെച്ചാൽ കോൺഗ്രസ്സിന് ബദലായി കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടത് എന്താണ്? ഒരു മുസ്ലിം മുഖമാണ്. രാജ്യത്തെ കോൺഗ്രസ്സിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മുസ്ലിം മുഖത്തെ നഷ്ടമായി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. അത് കോൺഗ്രസ് നേതൃത്വം ഏത് രീതിയിൽ പറഞ്ഞാലും. പക്ഷേ എന്ന് വെച്ചുകൊണ്ട് ഗുലാം നബി ആസാദിനെ കോൺഗ്രസ് പൂവിട്ട് പൂജിക്കണം എന്നില്ല. കാരണം ഗുലാം നബി ആസാദ് രാഹുൽ ഗാന്ധിയാണ് ഇവിടെ കുറ്റം പറഞ്ഞ് പോയിരിക്കുന്നത്. അതെന്തിനാണ്? ഞാനാണ് ഒരു ബദൽ എന്ന് വെച്ചാൽ, ജമ്മു കാശ്മീർ തിരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അവിടെ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ നാഷണൽ കോൺഫറൻസ് പാർട്ടിയും അതുപോലെ തന്നെ മുഫ്തി പാർട്ടിയും ഒക്കെ ചേർന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അവർ ഒറ്റയ്ക്ക് മത്സരിക്കാൻ പോകുന്നു എന്നുള്ളതൊക്കെയാണ് തീരുമാനം. നാഷണൽ കോൺഫറൻസ് ഒമർ അബ്ദുള്ളത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവിടെ ഗുലാം നബി ആസാദ് ഒരു ചെറിയ രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി അദ്ദേഹം മത്സരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ആ കാലത്ത് വരുമ്പോൾ ഒരുപക്ഷേ ബി ജെ പിയുടെ പിന്തുണ കിട്ടാം, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ പിന്തുണയോടുകൂടി തന്നെ അദ്ദേഹത്തിന് മുഖ്യമന്ത്രിയാകാൻ കഴിയും. ഇങ്ങനെ വളരെ ഒരു രാഷ്ട്രീയ ലക്ഷ്യം കണ്ടുകൊണ്ടാണ് അദ്ദേഹം പോയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഗുലാം നബി ആസാദ് പോകുമ്പോൾ അത് വെറുതെ നമ്മൾ നോക്കിയിരിക്കണോ എന്ന് ചോദിച്ചാൽ തെറ്റാണ്, നഷ്ടമാണത്. ഇന്ന് രാഹുൽ ഗാന്ധി പറഞ്ഞായിട്ട് കേട്ടു, പോകുന്നവർ പോകട്ടെ അല്ലാത്തവർ നിൽക്കട്ടെ എന്ന്. അത് പക്ഷേ അദ്ദേഹത്തിന് അങ്ങനെ പറയാൻ കഴിയില്ല. എന്താ കാരണം എന്നറിയാവോ? കോൺഗ്രസ്സിന് ഇന്ന് ഫലപ്രദമായി പാർട്ടിയെ നയിക്കാൻ പറ്റാവുന്ന ഒരു സംവിധാനം ഇല്ല. നമ്മൾ അംഗീകരിച്ചേ പറ്റൂ എഐസിസി തിരഞ്ഞെടുപ്പിൽ പ്രസിഡന്റ് സ്ഥാനം വരുന്നവരെ. ചർച്ച പോലും എത്ര കൊല്ലമായി കോൺഗ്രസ്സിൽ നടക്കുന്നു എന്നുള്ള ഒരു അവസ്ഥ കൂടിയുണ്ട്. ഞാൻ ശ്രീ അനിൽകുമാറിലേക്കും ശ്രീ കെ വി സരദാസിലേക്കും വരാം. ശ്രീ കെ വി തോമസിലേക്ക് ഒന്ന് പോയിക്കൊള്ളട്ടെ, അദ്ദേഹം വളരെ കുറച്ച് സമയമേ നമ്മുടെ കൂടെ ഉണ്ടാവുകയുള്ളൂ. ശ്രീ കെ വി തോമസ്, അങ്ങേക്ക് എന്നെ കേൾക്കാമോ? കേൾക്കാം. ശ്രീ കെ വി തോമസ്, ഇപ്പോൾ ഗുലാം നബി ആസാദ് അദ്ദേഹം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്, 70s പകുതിയോടെ ഈ കോൺഗ്രസിന്റെ ഭാഗമായ ഞാൻ ഇപ്പോൾ അടിയന്തരാവസ്ഥ എന്ന് അദ്ദേഹം എടുത്തു പറയുന്നില്ല. എങ്കിൽ പോലും അത് ഇന്ദിരയെ കുറ്റം പറയുന്നതോ അല്ലെങ്കിൽ സോണിയാഗാന്ധിയെ കുറ്റം പറയുന്നതോ ഒന്നും അദ്ദേഹത്തിന്റെ ശീലമോ അദ്ദേഹത്തിന്റെ നാവിന് വഴങ്ങുന്നതോ ഒന്നുമല്ല. അദ്ദേഹത്തിന്റെ ആകെയുള്ള കുറ്റപ്പെടുത്തൽ, അദ്ദേഹത്തിന്റെ ഇനി രാഹുൽ ഗാന്ധിയെ പറയാനൊന്നും ബാക്കിയില്ല എന്ന് ആ രാജിക്കത്ത് വായിച്ചാൽ നമുക്കറിയാം. രൂക്ഷമായ അഴിച്ചുവിട്ട പ്രതിഷേധം എന്നൊക്കെയാണ് നമുക്ക് ആ രാജിക്കത്തിനെ വായിക്കാൻ കഴിയുന്നത്. ഇത് പറയാൻ ഞാൻ രാജിവെക്കേണ്ടി വരുന്നു, അതായത് എന്ന് തോന്നൽ ഉണ്ടാക്കുന്നത് പോലെയാണ് അദ്ദേഹത്തിൻ്റെ രാജി പ്രഖ്യാപനം എന്ന് പറയുന്നത്. അദ്ദേഹം അതിന് ചിലവഴിച്ച വാക്കുകൾ മുഴുവനും കോൺഗ്രസിനെതിരായ അല്ലെങ്കിൽ രാഹുൽ ഗാന്ധിക്കെതിരായ ആരോപണമാണ്. ഏറ്റവും അവസാനം ഞാൻ ഇതിൽ നിന്ന് പിരിയുന്നു എന്നത് മാത്രമാണ് അതിൽ ബാക്കി. എന്താണ് ഗുലാം നബി ആസാദിനെ കോൺഗ്രസിൻ്റെ ഭാഗമല്ലാതാക്കി മാറ്റിയത് അങ്ങയുടെ കാഴ്ചപ്പാടിൽ? ഞാൻ അറിയുന്ന ഒരു പ്രഗത്ഭനായ നേതാവാണ് അദ്ദേഹം. ഞാൻ 1980 അദ്ദേഹത്തെ അറിയാം. ഗുലാം നബി ആസാദ്, ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, മൻമോഹൻ സിംഗ്, സോണിയാഗാന്ധി, ഈ കാലഘട്ടങ്ങളിലൊക്കെ അദ്ദേഹമില്ലാത്ത ഒരു ചർച്ചയില്ല. ഗുലാം നബിയാണ് പലപ്പോഴും ചർച്ചകൾ പാർലമെൻറ്റിനകത്തും പാർലമെൻറ്റ് പുറത്തും. പാർട്ടിയുടെ കാര്യങ്ങളിൽ 2001 കേരളത്തിലെ മന്ത്രിസഭ രൂപീകരിക്കുന്ന സന്ദർഭത്തിലുണ്ടായ തർക്കം, ആൻ്റണി മുഖ്യമന്ത്രിയാകുന്നു, മുരളി കെ പി സി പ്രസിഡന്റാകണമെന്ന തർക്കം വന്ന സന്ദർഭത്തിൽ, ഇതൊക്കെ പരിഹരിക്കാൻ വന്ന ഗുലാം നബി ആസാദാണ്. അദ്ദേഹം തികഞ്ഞ ഒരു കോൺഗ്രസ്സുകാരനാണ്. പക്ഷേ ഇപ്പോഴുള്ള സ്ഥിതി എന്താ? രാഹുൽ ഗാന്ധി അധികാരം ഏറ്റെടുക്കാൻ തയ്യാറല്ല. 2009 ഗവൺമെൻറ് വന്നപ്പോൾ എല്ലാവരും ഞങ്ങളെല്ലാം പറഞ്ഞു INB മിനിസ്ട്രി എങ്കിലും ഏറ്റെടുക്കും. പണ്ട് ഇന്ദിരാഗാന്ധി അതാ ചെയ്തത്.
പരിചയ സമ്പന്നനാകും. അദ്ദേഹം തയ്യാറായില്ല. 2014 പ്രതിപക്ഷത്ത് വന്നു, അദ്ദേഹം പ്രതിപക്ഷ നേതാവാൻ തയ്യാറായില്ല. പാർലമെൻ്റ് അകത്ത് ചർച്ചയിൽ സജീവമായി പങ്കെടുക്കുന്നില്ല. ഇതൊക്കെ ഞങ്ങളൊക്കെ അകത്ത് നിന്ന് പറഞ്ഞ ആളുകളാണ്. ഒരു തവണ ഞങ്ങളെയൊക്കെ നശിപ്പിച്ചതാണ് പ്രധാനമന്ത്രിക്കെതിരായ അതിരൂക്ഷമായി രാഹുൽ ഗാന്ധി പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്ന സന്ദർഭം. പെട്ടെന്ന് നിർത്തി നേരെ പോയി പ്രധാനമന്ത്രിയെ ഹഗ് ചെയ്ത് കെട്ടിപ്പിടിച്ചു, തിരിച്ചു വന്നിട്ട് കണ്ണടച്ചു, കണ്ണിടുക്കി കണ്ടു, ഞങ്ങൾ സ്തംഭിച്ചു പോയി. അപ്പോൾ ഇങ്ങനെ ചില കാര്യങ്ങളൊക്കെ തുറന്ന്, ഇതൊക്കെ പാർട്ടിക്ക് അകത്താണ് പറയുന്നത്, അല്ല പുറത്തല്ല, പാർട്ടിക്ക് അകത്ത് പറയാറുണ്ട്. എല്ലാവരുമായിട്ട് കൺസൾട്ട് ചെയ്യണം, തീരുമാനങ്ങളും ഇപ്പോൾ എല്ലാവരും അറിയണം. പക്ഷെ അത് നടക്കുന്നില്ല. അദ്ദേഹവും അല്പം ചെറിയ ആളുകൾ മാത്രം. അതേസമയത്ത് ആ പരാതി സോണിയാഗാന്ധിയോട് ഇല്ല. പലരും ഇപ്പോൾ ഈ ഗുലാം നബി പോലെ ഈ അവസാന നിമിഷം വരെ ഈ പാർട്ടിയിൽ നിൽക്കാൻ കാരണം സോണിയാഗാന്ധിയാണ്. സോണിയാഗാന്ധിയോടൊരു ബന്ധം, അവരുടെ സ്നേഹം, അവർ കാണിക്കുന്ന ഒരു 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 സ്നേഹബന്ധങ്ങൾ, അതൊരു വളരെ വലുതാണ് എല്ലാവർക്കും. അപ്പോൾ സ്വാഭാവികമായിട്ട് അങ്ങനെ നിന്ന ആളുകൾ ഒരു നിവൃത്തിയുമില്ല. അതിൻ്റെ വേദനയാണ് നാം ഗുലാം നബി കാണുന്നത്. ശ്രീ കെ വി തോമസ്, ഇപ്പോൾ നോക്കൂ, അദ്ദേഹം പറയുന്നത് 2013 പെട്ടെന്ന് വന്ന് കോൺഗ്രസ്സിൽ അതുവരെ നിലനിന്നിരുന്ന ഒരു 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 കൺസൾട്ടിംഗ് മെക്കാനിസത്തെ അപ്പാടെ തകർത്ത് കുറച്ച് സ്തുതി പാഠകരെ വെച്ച് വലിയൊരു പുതിയ ഉപജാപക സംഘത്തെ ഉണ്ടാക്കി രാഹുൽ ഗാന്ധി അതുവരെയുള്ള മെഷീനറിയെ തകിടം മറിച്ചു എന്നുള്ളതാണ്. സോണിയാഗാന്ധി അവിടെയുണ്ടല്ലോ. അതായത് UPA രണ്ട് സർക്കാരുകളെ അക്ഷരാർത്ഥത്തിൽ നയിച്ച സോണിയാഗാന്ധിക്ക് കോൺഗ്രസ് എന്താണെന്നും ഇന്ത്യ എന്താണെന്നും രാഷ്ട്രീയം എന്താണോ എന്നും അറിയാം. അങ്ങനെ രാഹുലിന് എവിടെയെങ്കിലും, അതായത് രാജീവ് ഗാന്ധി പോലും ശ്രീ ആസാദ് പറഞ്ഞു വെക്കുന്നത് പോലെ KSU പയറ്റി തെളിഞ്ഞാണ് രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്, അങ്ങനെ പെട്ടെന്ന് ഉപാധ്യക്ഷനായി വരുന്ന സമയത്ത് എവിടെയെങ്കിലും പിഴയ്ക്കുന്നുണ്ടെങ്കിൽ അമ്മ എന്ന രീതിയിലല്ലോ കോൺഗ്രസിനെ അത്രനാളും നയിച്ച രാഷ്ട്രീയ ബോധ്യമുള്ള നേതാവെന്ന നിലയിൽ ഉപദേശിക്കാനും വേണമെങ്കിൽ മാറ്റി നിർത്താനുമുള്ള രാഷ്ട്രീയ ബാധ്യത സോണിയാഗാന്ധിക്കുണ്ടായിരുന്നില്ലേ? സോണിയാഗാന്ധിക്ക് ഞങ്ങൾ കണ്ട ഒരു ചെറിയ നെഗറ്റീവ് പോയി, വലുതല്ല. ഈ അമ്മയ്ക്ക് മകനോടുള്ള അമിതമായ സ്നേഹം ഞങ്ങൾ ചിലപ്പോഴും പല തുറന്നു പറയാം. സോണിയാജി ഇങ്ങനെയല്ല, ഇങ്ങനെ പോയാൽ നമ്മൾ അപകടത്തിലാകുമെന്ന് രാഹുലിനോട് പറയണം, പറഞ്ഞ് സംസാരിക്കണം. ചില സന്ദർഭത്തിൽ അവരെ തിരുത്താൻ ശ്രമിച്ചിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. എനിക്ക് 2018 19 സീറ്റ് നിഷേധിക്കുന്നു. 18 ഞാൻ മാഡത്തിനെ കണ്ട് പറഞ്ഞതായി, ഇങ്ങനെ ഞാനൊരു പ്രസംഗം നടത്തി. ആ പ്രസംഗം ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭരായ മാനേജേഴ്സ് പ്രസംഗിച്ച് പങ്കെടുത്ത ഒരു കോൺഫറൻസാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, അവർ പ്രൈം മിനിസ്റ്റർ ഈസ് എ ബാഡ് അഡ്മിനിസ്ട്രേറ്റർ ബട്ട് ഈസ് എ ഗുഡ് മാനേജർ. അത് എടുത്തുകൊണ്ട് എനിക്കെതിരായിട്ട് മൂവ് ചെയ്തപ്പോൾ ഞാൻ പറഞ്ഞു, മാഡം ഇതാണ് ഉണ്ടായത്, ഞാൻ വേറെ ഒന്നും പറഞ്ഞിട്ടില്ല. പക്ഷേ എനിക്ക് തിരുത്താറുണ്ട്. പിന്നെ രാഹുൽ ഗാന്ധി എന്നെ കാണുന്നില്ല. ഇങ്ങനെയുള്ള ഒത്തിരി സംഭവങ്ങൾ, അതുപോലെ തന്നെ മൻമോഹൻ സിംഗിൻ്റെ ഗവൺമെൻറ്റുള്ള ആളുകളെ ഞങ്ങൾ അന്ന് ക്യാബിനറ്റ് അപ്രൂവ് ചെയ്ത ഒരു ഓർഡിനൻസാണ് പരസ്യമായി പത്രങ്ങൾ കാരണം കീറിക്കളഞ്ഞത്. തീർച്ചയായും ഉത്തരവ് മറികടക്കാൻ കേന്ദ്ര സർക്കാർ കൊണ്ടുവന്ന ഓർഡിനൻസ് അല്ലേ, അതാണ് കീറിയറിഞ്ഞത്. ഒരുപക്ഷെ അന്നത്തെ ചർച്ചകളിൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ വ്യവസ്ഥാപിതമായ നിലപാടുകൾക്കപ്പുറത്ത് പുരോഗമനപരമായ ആശയം സ്വീകരിച്ചു എന്ന് കരുതുന്നവരുമുണ്ട്. പക്ഷേ കോൺഗ്രസിന് മുഴുവൻ മെഷീനറിയും തകിടം മറിച്ചുകൊണ്ട് തള്ളിപ്പറഞ്ഞുകൊണ്ട് ആ ഓർഡിനൻസ് കീറി എറിഞ്ഞത് ചൈൽഡിഷ് ആണ് എന്ന് ഗുലാം നബി ആസാദ് ഇന്ന് പറഞ്ഞതുപോലെ അന്നും പറഞ്ഞവരുമുണ്ട്. അവിടെയും തിരുത്തുണ്ടാകുന്നില്ല, അവിടെയും പേടിയുണ്ട്, അവിടെയും മറുത്തു പറയാനുള്ള പ്രശ്നമുണ്ട്. ഞങ്ങളുടെ ക്യാബിനറ്റിൽ സംസാരിച്ചു, അല്ല അന്ന് സംസാരിച്ചിട്ടുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞു, ഇത് കോൺഗ്രസിൻ്റെ കോർ കമ്മിറ്റി ഡിസ്കസ് ചെയ്തതാണ്, ക്യാബിനറ്റ് ഡിസ്കസ് ചെയ്തതാണ്. അവരുടെ അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടില്ല എന്ന് ഞാൻ പറയില്ല. അഭിപ്രായ ദിവസമുണ്ട്. അപ്പോൾ അത് പാർട്ടിക്ക് പറഞ്ഞ് തിരുത്തണ്ടേ? ഇത് മൻമോഹൻ സിംഗ് പ്രധാനമന്ത്രിയെ അപമാനിച്ചത് ആ അപമാനമേറ്റത് പാർട്ടിക്കാണ്. ഞാൻ ഇന്ന് ഓർക്കുന്നുണ്ട്, ഒന്ന് രണ്ട് ഇഷ്യൂസിൽ എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുണ്ട്. ഉദാഹരണം ഗ്യാസ് സിലിണ്ടർ 12 ഗ്യാസ് സിലിണ്ടർ സബ്സിഡൈസ് കൊടുക്കണം എൻ്റെ അഭിപ്രായം ക്യാബിനറ്റിൽ പറഞ്ഞു. പക്ഷേ 9 മാറി. അത് പത്രങ്ങളിൽ പുറത്തു വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എന്താണോ പ്രധാനമന്ത്രി ക്യാബിനറ്റ് തീരുമാനിച്ചത് ഞാൻ അതിനോടൊപ്പം നിൽക്കുന്നു. സോണിയാഗാന്ധി എന്നെ പിന്നെ വിളിപ്പിച്ചിരുന്നു. ഞാൻ പറഞ്ഞു എൻ്റെ അഭിപ്രായം ഇതാ, പക്ഷേ ക്യാബിനറ്റ് തീരുമാനം എടുത്തു. അപ്പോൾ സോണിയാഗാന്ധി പറഞ്ഞ് ശരിയാണ്, 9 12 കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാനുള്ള ഒരു ചട്ടക്കൂടുണ്ടല്ലോ പാർട്ടിക്കകത്ത്. അത് ഉപയോഗിക്കാതെ സ്വയം പ്രകീർത്തിക്കപ്പെടുന്നതിന് വേണ്ടി അദ്ദേഹം അത് കീറിക്കളഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഒരു പതിറ്റാണ്ടാകാൻ പോവുകയാണല്ലോ. കോൺഗ്രസിനെ താൻ രംഗത്ത് വന്നപ്പോൾ മുതൽ ഇങ്ങോട്ട് ഒരു ഇഞ്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞെങ്കിൽ ശരി, പരിഷ്കരണങ്ങൾക്ക് എന്തെങ്കിലും അർത്ഥമുണ്ട്. ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പാടെ തള്ളി പറയുക എന്നുള്ളതൊന്നും നയമല്ല, നിലപാടല്ല. രാഹുൽ ഗാന്ധി വളരെ പെർഫെക്റ്റ് ആയ
ഒരു രാഷ്ട്രീയത്തിലെ തന്നെ ഒരു ഒരു ജെന്റിൽമാൻ ലുക്കുള്ള ഒരു നേതാവൊക്കെയാണ്. പക്ഷേ അവിടെയും, അതായത് ഇന്നലെ വരെ കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമായിരുന്ന ആളാണ് പറയുന്നത് ഇവിടെ ഉള്ളിൽ പുഴുക്കുത്തുകളുണ്ട്, ഇവിടെ ആരും സംതൃപ്തരല്ല എന്നൊക്കെ. നാളെ ആനന്ദ് ശർമ്മ എന്ത് തീരുമാനമെടുക്കാൻ കഴിയും എന്ന് പറയാൻ കഴിയുന്നില്ല. നമ്മളൊക്കെ പല നേതാക്കളോടും സംസാരിക്കുന്ന സമയത്ത് അവർക്കൊക്കെ ബുദ്ധിമുട്ടുണ്ട് ഗുലാം നബി ആസാദിനെ തള്ളിപ്പറയാൻ. ഈ വികാരം കോൺഗ്രസിന്റെ പൊതുവാണ് എന്ന് തോന്നുന്നുണ്ടോ അങ്ങേക്ക്? ഇവിടെ ഒരു പ്രശ്നം കൂടിയുണ്ട്. നേതൃത്വത്തിനെതിരായ ഒരു സമീപനമെടുത്താൽ അയാളെ ഉടനെ ബി ജെ പിക്കാരനാക്കും, ഉടനെ സി പി എംകാരനാക്കും, അയാളുടെ ശവമഞ്ചം കൊണ്ടുവരും, സോഷ്യൽ മീഡിയയിൽ അറ്റാക്ക് ചെയ്യും. ഈ രീതിയിലുള്ള ആളുകളെ ഐസൊലേറ്റ് ചെയ്യാൻ, അതുപോലെ ഒരു ഉദാഹരണമാണ് ഗുലാം നബി ആസാദ് പാർലമെൻറ്റിൽ നിന്ന് വിട പറയുന്നു രാജ്യസഭയിൽ നിന്ന് എത്രയോ വർഷങ്ങൾക്ക് ശേഷം. പിന്നീട് അദ്ദേഹം തിരിച്ചു വരാൻ സാധ്യത വരുന്നുണ്ട്. നല്ല പ്രസംഗം നടത്തി പ്രൈം മിനിസ്റ്റർ ഉൾപ്പെടെ. ആ പ്രസംഗം നടത്തിയപ്പോൾ എന്താ പറഞ്ഞത്? ആ ഗുലാം നബി ബി ജെ പി പോവുക, അദ്ദേഹത്തിൻ്റെ ശവമഞ്ചുമായിട്ട് ജാഥ നടത്തി. ഇതൊക്കെയാണോ കോൺഗ്രസ് സംസ്കാരം? ഇതിനെയൊക്കെ പിടിച്ചു നിർത്താൻ നേതൃത്വത്തിന് കഴിയണ്ടേ? അല്ല, ആ പ്രൈം മിനിസ്റ്റർ ആ പ്രസംഗം മുതലാണ് ഈ ചലനം എന്നും വിമർശനമുണ്ടല്ലോ. അതായത് ഇപ്പോൾ നേരിട്ട് ബി ജെ പിയിലേക്ക് പോയില്ല എന്നുള്ളതാണ് കോൺഗ്രസ് പ്രവർത്തകർക്ക് ഗുലാം നബി ആസാദിനെ തള്ളി പറയാൻ കഴിയാത്ത ഒരു ഒരു ഘടകം എന്ന് പറയുന്നത്. പക്ഷേ അദ്ദേഹം ഇനി കശ്മീർ രാഷ്ട്രീയത്തിൽ എന്തു മാറ്റം ഉണ്ടാക്കാൻ കഴിയുന്നു എന്നുള്ളതൊക്കെ പ്രധാനപ്പെട്ട കാര്യങ്ങളായി നമ്മൾ വരും ദിവസങ്ങളിൽ രാഷ്ട്രീയത്തിൽ കണ്ടറിയേണ്ട കാര്യങ്ങളുമാണ്. ശ്രീ കെ വി തോമസ്, ഒറ്റ കാര്യം കൂടി ഞാൻ അങ്ങോട്ട് ചോദിച്ചുകൊള്ളട്ടെ. അതായത് കോൺഗ്രസ് ദാ ചിന്തൻ ശിബിരുകൾ നടത്തുന്നു, ഭാരത് ജോഡോ യാത്ര നടത്തുന്നു, കോൺഗ്രസ് തിരിച്ചു വരും 2024 കോൺഗ്രസിന് സാധ്യമാകും രാഷ്ട്രീയ ലക്ഷ്യം എന്ന് വിചാരിക്കുന്നിടത്ത് അത്തരത്തിൽ വളരെ രാഷ്ട്രീയ ചലനമുണ്ടാക്കാൻ കഴിയുന്ന ഒരു മുഹൂർത്തത്തിന് തൊട്ടു മുൻപുള്ള ഈ പൊട്ടിത്തെറിയെ കോൺഗ്രസ് രാഷ്ട്രീയമായി തന്നെയല്ലേ കാണേണ്ടതും വിലയിരുത്തേണ്ടതും? അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ രാഹുൽ ഗാന്ധിയും പോകുന്നവർ പോകട്ടെ എന്ന് പറഞ്ഞു വെക്കുന്നത്. അല്ല, അത് രാഹുൽ ഗാന്ധി എന്നും അതാണ് എടുത്തിട്ടുള്ളത്. എവിടെയൊക്കെ ക്യാപ്റ്റൻ പഞ്ചാബിന് പോകുന്നു എന്ന് പൊക്കോട്ടെ, വേറൊന്നും കൂടെ ഒന്ന് ആലോചിക്കണം. ഈ സന്ദർഭത്തിൽ കോൺഗ്രസിന് മെമ്പർഷിപ്പ് കൊടുത്ത് ഇലക്ഷൻ നടത്തുക നടന്നോ? കേരളത്തിൽ പോലും 50 ലക്ഷം മെമ്പർഷിപ്പ് കൊടുത്തു എന്നാണ് പറഞ്ഞത്. കേരളത്തിലെ ഏതെങ്കിലും ഒരു ബൂത്തിൽ പോലും ഇലക്ഷൻ നടന്നിട്ടുണ്ടോ? ഈ രാജ്യത്ത് ഒരു സംസ്ഥാനത്ത് ഇലക്ഷൻ നടന്നിട്ടില്ല. ഒരു മാനേജ്മെൻറ്റാണ്, ഈ മാനേജ്മെൻറ്റ് കൊണ്ട് കോൺഗ്രസിന് രക്ഷപ്പെടുത്താം. ഇതൊക്കെ ഞങ്ങൾ നോട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്, ആരാ കേൾക്കുക? ഇപ്പോൾ ഏകപക്ഷീയമായ കാര്യങ്ങൾ പോയാൽ ബുദ്ധിമുട്ടാണ്. മാത്രമല്ല, നമ്മൾ മറ്റ് ജനാധിപത്യ പ്രസ്ഥാനങ്ങളെ കൂടി കൂടെ നിർത്തിയേ പോകാൻ പറ്റത്തുള്ളൂ. അവരൊക്കെ ഇത് കണ്ടുകൊണ്ടിരിക്കല്ലേ. ശരി ശരി, വളരെയധികം നന്ദി ശ്രീ കെ വി തോമസ് ഞങ്ങളോട് സഹകരിച്ചതിന്, ഇത്ര നേരവും സംസാരിച്ചതിന്. ശ്രീ കെ വി എസ് ഹരിദാസ്, പ്രധാനമന്ത്രിയുടെ ആ പ്രസംഗം ഒരു വഴിത്തിരിവായിരുന്നു എന്ന് ഇന്ന് ജയറാം രമേശ് പറഞ്ഞു വെക്കുന്നുണ്ട്. അതിനുശേഷം പത്മവിഭൂഷൺ അടക്കമുള്ള കാര്യങ്ങൾ, അദ്ദേഹത്തിൻ്റെ വസതി അദ്ദേഹത്തിന് തുടരാനുള്ള സമയം നീട്ടിക്കൊടുക്കൽ, ഇതൊന്നും അങ്ങനെ നിഷ്കളങ്കമായി കാണാൻ കഴിയില്ല. ഇതൊക്കെ ഒരു സഹകരണത്തിൻ്റെ ഭാഗമാണ് എന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. അതായത് കശ്മീർ മിഷനിൽ ഗുലാം നബി ആസാദിന് എന്തു ചെയ്യാൻ കഴിയും എന്ന് ബി ജെ പി ചിന്തിക്കുന്നുണ്ടോ? അല്ല മാധു, പ്രധാനമന്ത്രിയുടെ രാജ്യസഭയിലെ പ്രസംഗത്തെക്കുറിച്ചാണല്ലോ മാധു ആദ്യമേ സൂചിപ്പിച്ചത്. ഞാൻ വേറൊരു കാര്യം സൂചിപ്പിക്കട്ടെ. നമ്മുടെ പി രാജീവ് രാജ്യസഭയിൽ നിന്ന് റിട്ടയർ ചെയ്യുന്ന സമയത്ത് അരുൺ ജെയ്റ്റ്ലി അവിടെ സഭയിലുണ്ടായിരുന്ന യെച്ചൂരോട് പറഞ്ഞ ചില വാക്കുകളുണ്ട്. നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ, ഒരാൾ നന്നായിട്ട് പെർഫോം ചെയ്യുന്നുണ്ടെങ്കിൽ അത് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വിശാലമായ മനസ്സുണ്ട്. ഗുലാം നബി ആസാദ് ബി ജെ പി വിരുദ്ധ പാളയത്തിലായിരുന്നു കഴിഞ്ഞ 50 വർഷമായിട്ട്. എന്നും ബി ജെ പിക്ക് എതിരായിരുന്നു. അദ്ദേഹം പാർലമെന്റിൽ രാജ്യസഭയിലെ പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ ഗവൺമെന്റിന് കുറേ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. അല്ല പറഞ്ഞേക്കൂ, അദ്ദേഹം പൊളിറ്റിക്കലി ഹി വാസ് എ ജെന്റിൽമാൻ ടു ദ കോർ. നമ്മളത് കാണാതെ പറ്റുമോ? രാഷ്ട്രീയക്കാർക്കിടയിൽ അവർ ആശയവിനിമയം നടത്തുന്നവരല്ലേ, ദിവസവും കാണുന്നവരല്ലേ. അദ്ദേഹത്തിൻ്റെ ഇടപെടലുകൾ, അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നത് ഒക്കെ പതിവല്ലേ രാഷ്ട്രീയക്കാർക്കിടയിൽ? അതുകൊണ്ട് മോഡിജി രാജ്യസഭയിൽ അദ്ദേഹത്തെക്കുറിച്ച് സംസാരിച്ചുവെങ്കിൽ അത് അദ്ദേഹത്തിനോടുള്ള ഒരു വ്യക്തിപരമായ അടുപ്പം കൊണ്ടുകൂടിയാണ്. അതിനർത്ഥം അദ്ദേഹം ബി ജെ പി എത്രയോ നേതാക്കന്മാർ രാജിവെക്കുമ്പോൾ അത്തരത്തിൽ പ്രധാനമന്ത്രി പോയി സംസാരിച്ചിട്ടുണ്ട്. വിമർശനങ്ങളും ഉണ്ടായിട്ടുണ്ട്. പഴയ ഉപരാഷ്ട്രപതി പോകുമ്പോൾ
പഴയ ഉപരാഷ്ട്രപതി പോകുമ്പോൾ മോഡി നടത്തിയ വിമർശനങ്ങൾ നമുക്ക് ഓർമ്മയില്ലേ? അപ്പോൾ പറയേണ്ടതൊക്കെ പറയാൻ അറിയുന്ന ഒരാളാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി. അത് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതുകൊണ്ടാണ് ഗുലാം നബി ആസാദ് ഇപ്പോൾ ഇങ്ങനൊരു നിലപാടെടുത്തത്, അല്ലെങ്കിൽ അന്ന് മുതലാണ് ആസാദ് മാറി ചിന്തിച്ചത് എന്നൊന്ന് പറഞ്ഞ് നമ്മളതിൻ്റെ ലാഘവം കുറയ്ക്കരുത്. രണ്ടാമത്തൊരു കാര്യം, G23 മധുവിന് നമ്മൾ കുൽദീപ് ബിഷ്ണോയി അടക്കമുള്ളവർ അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അതായത് കോൺഗ്രസിൽ നിന്ന് പോയ നേതാക്കൾ ബി ജെ പിയിലേക്ക് സ്വാഗതം ചെയ്യുന്നുണ്ട്. അല്ല, സ്വാഭാവികമാണെന്നേ, അതൊക്കെ സ്വാഭാവികമാണ്. കോൺഗ്രസിൽ നിന്ന് പോയവർക്കൊക്കെ ഈ അനുഭവങ്ങളുണ്ട്. ഇപ്പൊ ഇന്ന് ഹേമന്ത വിശ്വാസിന്റെ ട്വീറ്റ് ഞാൻ കണ്ടു. അദ്ദേഹം പറഞ്ഞത് എന്താ, ഞാൻ ഇതേപോലെ ഒരു പ്രതിസന്ധിയിൽ വിഷമത്തോടുകൂടി രാഹുൽ ഗാന്ധിയെ കാണാൻ ചെല്ലുമ്പോൾ അദ്ദേഹം പട്ടിക്ക് ബിസ്ക്കറ്റ് ഇട്ട് കൊടുത്തുകൊണ്ടാണ് സംസാരിച്ചതെന്നാണ്. നായയ്ക്ക് ഒരു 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 സംസ്ഥാനത്തിൻ്റെ പി സി സി പ്രസിഡന്റിനോട് ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? അദ്ദേഹം ബി ജെ പിയിൽ വന്നു, ഇന്ന് ആസാമിലെ ബി ജെ പിയുടെ മുഖ്യമന്ത്രിയാണ്. അപ്പോൾ നമ്മുടെ കൂടെ വരുന്നവരെ അവരുടെ യോഗ്യത അനുസരിച്ച് കഴിവ് അനുസരിച്ച് ഇഡിയുമായി ബന്ധപ്പെട്ടൊക്കെ പ്രധാനപ്പെട്ട ചർച്ചകളുടെ ഭാഗമായിരുന്നു. അതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ, താരതമ്യമില്ലാത്ത ഒന്നാണ് അത്. ഇടുക്കിനി ഗുലാം നബി ആസാദിന്റെ കാര്യത്തിൽ എന്ത് ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് നോക്കാം. ശരി, ഞാൻ അങ്ങനെ തിരികെ വരാം. ശ്രീ അനിൽകുമാർ, കോൺഗ്രസ് തിരിച്ചു വരും, കോൺഗ്രസ് ഭാരത് ജോഡോ യാത്രയ്ക്ക് ശേഷം കോൺഗ്രസ് പുതിയൊരു ശക്തി ആർജിക്കും, ചിന്തൻ ശിബിരിലൂടെ ഉണ്ടായ ആശയ ആവേശങ്ങൾ കോൺഗ്രസിനെ പുതിയ ദിശയിലേക്ക് നയിക്കും, ദാ ഇപ്പോൾ പുതിയ അധ്യക്ഷനെ അടുത്ത മാസത്തിനുള്ളിൽ തീരുമാനിക്കാൻ പ്രഖ്യാപിക്കാനൊക്കെ കോൺഗ്രസ് ഒരുങ്ങുന്നു. ശുഭവാർത്തകളാണ് കഴിഞ്ഞ ദിവസം എല്ലാം കോൺഗ്രസിനെ സംബന്ധിച്ചു കേട്ടത്. പക്ഷെ അവിടെയാണ് അപ്രതീക്ഷിതമായ ഒരു പൊട്ടിത്തെറി ഉണ്ടാകുന്നത്. ശരിയാണ്, കോൺഗ്രസ് നിങ്ങളുടെ എതിർ രാഷ്ട്രീയ ചേരിയാണ്, അവിടെ അതേ എതിർ രാഷ്ട്രീയ ചേരിയാണ് ബി ജെ പി. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഡൽഹിയിൽ വരെ സംഭവിക്കുന്നത് എന്താണ് എന്നൊക്കെ നമുക്കറിയാം. അതായത് കോൺഗ്രസ് തിരിച്ചു വരുമോ എന്ന പേടിയിൽ നിന്നുണ്ടാകുന്ന ഒന്നാണോ ഗുലാം നബി ആസാദിന്റെ ഇറങ്ങിപ്പോക്ക്? മതനിരപേക്ഷതയിലും മതേതരത്വത്തിലും ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾക്കും ജനാധിപത്യവാദികൾക്കും ഇടമില്ലാത്തൊരു പാർട്ടിയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. ഇതാണ് ഇപ്പോൾ കോൺഗ്രസ് ഇന്ത്യ രാജ്യം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. G23 23 ഉന്നതന്മാരായ കോൺഗ്രസ് നേതാക്കന്മാർ AICCയുടെ പ്രസിഡന്റിന് കത്ത് കൊടുത്തിട്ട് 2 കൊല്ലം തികയുകയാണ്. അവരെ ഉൾക്കൊണ്ടുകൊണ്ട് എന്ത് ജനാധിപത്യ ചർച്ചയ്ക്കാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് തയ്യാറായത് എന്നാണ് നാം ആലോചിക്കേണ്ടത്. അതിന് പകരം അവർ ചെയ്തത് കേരളത്തിലെ ശ്രീ കെ സുധാകരൻ കണ്ണൂർ DCC പ്രസിഡന്റിൻ്റെ ശവമടക്ക് ഘോഷയാത്ര നടത്തിയതുപോലെ അങ്ങ് ജമ്മു കാശ്മീരിൽ ഗുലാം നബി ആസാദിൻ്റെ ശവമടക്ക് ഘോഷയാത്ര നടത്തി. ആ ഘോഷയാത്ര നടത്തിയിട്ട് ആ വീരന്മാർ ദില്ലിയിൽ വന്നപ്പോൾ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിലാണ് അവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുത്തതെന്നാണ് മാധുവോട് സൂചിപ്പിച്ച കത്തിനകത്ത് ഗുലാം നബി ആസാദ് പറയുന്നത്. അപ്പോൾ ശവഘോഷയാത്ര നടക്കുന്നവർക്ക് ഭക്ഷണം വിളമ്പിക്കൊടുക്കുന്നു രാഹുൽ ഗാന്ധി. പട്ടിക്ക് ബിസ്ക്കറ്റ് കൊടുക്കുക മാത്രമല്ല, അതിന് സമാനമായി തങ്ങളുടെ കൂടെ നിൽക്കുന്നവർ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തിയാൽ, നേതാക്കളെ അപമാനിച്ചാൽ, അവർക്ക് അപമാനകരമായ കാര്യങ്ങൾ ചെയ്യാൻ ഒരു മടിയുമില്ലാത്ത ഒരു കൂട്ടമായി കോൺഗ്രസിനെ പോക്കറ്റ് സംഘടനയാക്കി മാറ്റിയിരിക്കുന്നു. മാത്രമല്ല ഇവിടെ കോൺഗ്രസ് തിരിച്ചു വരുമോ എന്ന ചോദ്യമാണ് പറയുന്നത്. ഈ കോൺഗ്രസിൽ എന്താണ് സംഭവിക്കുന്നത് എന്ന് സംബന്ധിച്ച് കൃത്യമായ ഒരു വിവരം ഹൈക്കമാൻഡിന് നൽകുക എന്നായിരുന്നു. അതിന്റെ പേരിൽ അധിക്ഷേപിച്ചു, അതിന്റെ പേരിൽ പരിഹസിച്ചു, അതിന്റെ പേരിൽ അപമാനിച്ചു, അങ്ങനെ വേദനയുള്ള വാക്കുകളാണ് അദ്ദേഹം പങ്കുവെക്കുന്നത്. ആനന്ദ ശർമ്മയുടെ വീട് ആക്രമിക്കുകയാണ് കപിൽ സിബൽ. ഇതുപോലെ തന്നെ പാർലമെന്റിൽ അവരുടെ കടുത്ത ശബ്ദമായിരുന്ന കപിൽ സിബൽ അദ്ദേഹത്തിന് ആ പാർട്ടി വിട്ടുപോകേണ്ടി വന്നു. ശശി തരൂര് തന്നെ കേരളത്തിൽ വ്യക്തമാക്കിയത് എന്താണ്, കോൺഗ്രസിനെ കുറിച്ച് പ്രതീക്ഷ അറ്റുന്നല്ലേ ശശി തരൂര് കഴിഞ്ഞ ദിവസം കേരളത്തെക്കുറിച്ച് സംസാരിച്ചത്. എനിക്ക് മറ്റു സാധ്യതകളുണ്ട്. അതായത് ഇപ്പോൾ ഗുലാം നബി ആസാദിനെ പറ്റി പറയുന്ന അദ്ദേഹം ഒരു ക്രൗഡ് പുള്ളർ ഒന്നുമല്ല, ശശി തരൂര് ക്രൗഡ് പുള്ളറാണ്. പക്ഷെ അദ്ദേഹം ഇത്രത്തോളം കോൺഗ്രസ് ആണ്, അദ്ദേഹത്തിന് ഈ കോൺഗ്രസിന്റെ എന്താ പറയാ, നമ്മൾ സാധാരണ കാണാറുള്ള പരമ്പരാഗതമായ രീതിയിലൊന്നും ഉയർന്നു വന്ന ഒരാളല്ല, ഒരു ഫേസ്, അത് കോൺഗ്രസ് സ്വന്തമാക്കി എന്നുള്ളതേ ഉള്ളൂ. ഒരു രാഷ്ട്രീയ സാധ്യതയിൽ കോൺഗ്രസിനോട് ചേർന്ന് നിൽക്കാമെന്ന് അദ്ദേഹത്തിനും തോന്നി. ഇപ്പോൾ അദ്ദേഹം ഇറങ്ങിപ്പോയാൽ ഒരു ഇന്റലക്ച്വൽ മുഖം കോൺഗ്രസിനെ ഉപേക്ഷിച്ചു എന്നാണ്, ഒരു കോൺഗ്രസ്സുകാരൻ കോൺഗ്രസിനെ ഉപേക്ഷിച്ചു എന്നല്ല. പക്ഷെ ഗുലാം നബി ആസാദ് ഇറങ്ങിപ്പോകുമ്പോൾ ഒരു കോൺഗ്രസ്സുകാരൻ, അദ്ദേഹം എത്ര തിരഞ്ഞെടുപ്പ് പരാജയങ്ങളെ അഭിമുഖീകരിച്ചെങ്കിലും ഇപ്പോൾ വോട്ട് അനുസരിച്ച് മാത്രമല്ല ഒരു രാഷ്ട്രീയ നേതാവിന്, അദ്ദേഹം ഒരു
ഒരു ഒരു ഒരു ഒരു ട്രബിൾ ഷൂട്ടറാണ്. എന്തെങ്കിലും പ്രശ്നമുണ്ടാകുമ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ പോരാളിയാണ്, അദ്ദേഹമാണ് നഷ്ടപ്പെടുന്നത്. ഇവിടെ കോൺഗ്രസ് 2024 തിരിച്ചു വരിക എന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല. എന്നാൽ ഇന്ത്യ തിരിച്ചു വരും. ഇതൊന്നും കണ്ടിട്ട് നരേന്ദ്രമോദി പുതിയ ഒരു കാലഘട്ടത്തിലേക്ക് വെള്ളം വാങ്ങി വെക്കേണ്ട കാര്യമില്ല, അടുപ്പത്ത് വെക്കേണ്ട കാര്യമില്ല. കാരണം ഇന്ത്യ തിരിച്ചു വരും. കോൺഗ്രസ് തിരിച്ചു വരുമോ എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഇല്ല എന്ന് തന്നെയാണ്. പക്ഷേ ഇന്ത്യ തിരിച്ചു വരും. കാരണം ഇന്ത്യക്ക് തിരിച്ചു വരാതിരിക്കാനാവില്ല. അത്രത്തോളം ജനദ്രോഹമാണ്, ഇന്ത്യ രാജ്യത്ത് വർഗീയവൽക്കരണമാണ്, കോർപ്പറേറ്റ് വൽക്കരണമാണ് ഇന്ത്യ രാജ്യത്ത് BJP നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ത്യ രാജ്യത്ത് BJP ആളുകളെ വിലക്കെടുക്കുന്നത് ഒരു രാത്രി ഇരുണ്ട് വെളുക്കുമ്പോഴാണ്, പണം കൊടുത്തിട്ടാണ്. പക്ഷേ ഗുലാം നബി ആസാദും G20 നേതാക്കളും അതിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. വിഷയമല്ലാതെ BJP ബന്ധപ്പെട്ട കാര്യങ്ങളല്ലാതെ ഗുലാം നബി ആസാദിന്റെ ഇറങ്ങിപ്പോക്കിന്റെ പിന്നിൽ BJP ഉണ്ടോ എന്നുള്ളത് മാത്രമാണ് നമുക്ക് ചർച്ച ചെയ്യാൻ കഴിയുന്നത്. നമുക്ക് പെട്ടെന്ന് തിരികെ സ്വാഗതം ചർച്ചയിലേക്ക്. ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഇപ്പോൾ ഇതിന്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ പരമാരാധ്യനായ നേതാവാണ്. ശ്രീ ഗുലാം നബി ആസാദ് ഇന്നലെ വരെ അങ്ങനെയാണ്, പ്രവർത്തക സമിതി അംഗമാണ്, കോൺഗ്രസിന്റെ ദിശ തെളിയിക്കുന്ന, കോൺഗ്രസിന് ഉപദേശങ്ങൾ നൽകുന്ന, കോൺഗ്രസിന്റെ തന്ത്രങ്ങൾ തീരുമാനിക്കുന്ന നേതാവാണ്. അദ്ദേഹം ഇന്ന് പറയുന്നതിനെ എങ്ങനെ അവിശ്വസിക്കും? ഇതിനകത്ത് പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ ഞാൻ പറഞ്ഞു നിർത്തിയത് അവിടെയായിരുന്നു. രാഹുൽ ഗാന്ധി കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് ആകണമെന്ന് ഏറ്റവും അധികം പ്രാധാന്യത്തോടെ പറഞ്ഞ നേതാക്കളിൽ ഒരാൾ, അല്ലെങ്കിൽ G23 നേതാക്കളിൽ ഒരാളായിരുന്നു ഗുലാം നബി ആസാദ്. അദ്ദേഹത്തെക്കുറിച്ചാണ് ഇപ്പോൾ പറയുന്നത് അദ്ദേഹത്തിന് കൺസൾട്ടേഷൻ പോരാ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ കൺസൾട്ടേറ്റീവ് മെക്കാനിസം ഇല്ലായിരുന്നു എന്ന് പറയുന്നത്. 2014 തെരഞ്ഞെടുപ്പ് പരാജയത്തെപ്പറ്റി അദ്ദേഹം പറയുമ്പോൾ അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയായിരുന്നു അതിന് തൊട്ട് മുമ്പ് എന്നുള്ളത് ആലോചിക്കണം. അപ്പോൾ പാർട്ടിയുടെ സുവർണ കാലഘട്ടത്തിൽ മുഴുവൻ അതിൻ്റെ മുഴുവൻ ഗുണഫലങ്ങളെയും അനുഭവിച്ചതിന് ശേഷം പാർട്ടി പരാജയത്തിൽ നിൽക്കുമ്പോൾ, അല്ലെങ്കിൽ ഭരണത്തിൽ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യം വരുമ്പോൾ, ആ പാർട്ടിയെ ശക്തിപ്പെടുത്താനുള്ള എല്ലാ ധാർമ്മിക ഉത്തരവാദിത്വവും ഏറ്റെടുക്കേണ്ട നേതാവാണ് ഗുലാം നബി ആസാദ്. അദ്ദേഹത്തിന് എന്ത് കുറവാണ് ഉണ്ടായത് എന്നുള്ളത് പാർട്ടിക്ക് മനസ്സിലാവില്ല. അതുകൊണ്ടാണല്ലോ ആനന്ദ് ശർമ്മ പറഞ്ഞത് അദ്ദേഹത്തിനോടൊപ്പം തന്നെ പറഞ്ഞതല്ല പറഞ്ഞത്. അതായത് രാഹുൽ ഗാന്ധി അധികാരത്തിലേക്ക് വരുന്ന സമയത്ത് ഉണ്ടായിരുന്ന കൺസൾട്ടേറ്റീവ് മെക്കാനിസത്തെ അദ്ദേഹം അട്ടിമറിച്ചു എന്നാണ് പറയുന്നത്, എന്നിട്ട് പുതിയൊരു ഉപജാപക വൃന്ദത്തെ ഉണ്ടാക്കിയെടുത്തു എന്നാണ് പറയുന്നത്. അതെ, എന്നാണ് പറയുന്നത്? മാധു, ഞാനൊന്ന് കംപ്ലീറ്റ് ചെയ്തോട്ടെ. ഞാൻ പറഞ്ഞത് അത് തന്നെയാണല്ലോ ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥവും. കൺസൾട്ടേറ്റീവ് മെക്കാനിസം ഇല്ലായിരുന്നു എന്നാണല്ലോ പറയുന്നത്. പിന്നെ എന്തിനായിരുന്നു അദ്ദേഹം പ്രസിഡന്റ് ആവണമെന്ന് ഇവർ വാശി പിടിച്ചത് ഇത്രയും കാലം? ഇപ്പൊ ആനന്ദ് ശർമ്മ പറഞ്ഞു ഞെട്ടലുളവാക്കി, അല്ലെങ്കിൽ ഷോക്കായി പോയി എന്ന് പറഞ്ഞു. എന്താണ് അതിന്റെ കാരണം? അവരൊന്നും തന്നെ ഈ G23 രൂപപ്പെട്ടതിന് ശേഷം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിലാണെങ്കിൽ അത് നടക്കുമോ? കോൺഗ്രസിൽ ഇത്രയധികം ഉൾപാർട്ടി ജനാധിപത്യം ഉള്ളതുകൊണ്ടാണ് G23 എന്ന് പറയുന്ന അനൗദ്യോഗികമായ ഒരു സംഘം ഉണ്ടായപ്പോൾ ആ സംഘം പറയുന്നത് കേൾക്കാൻ തയ്യാറായത്. ഇവിടെ അനിൽകുമാർ സൂചിപ്പിക്കുന്നത് ഞാൻ കണ്ടു, കത്ത് നൽകിയിട്ട് എന്ത് ചെയ്തു കോൺഗ്രസ് നേതൃത്വം എന്ന് ചോദിക്കുന്നത് കേട്ടു. അത് പറയാൻ യാതൊരു യോഗ്യതയും ഇല്ലാത്ത ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ് CPM എന്ന് പറയുന്നത്. ഈ കോൺഗ്രസ്സിനകത്ത് അഭിപ്രായം പറയാൻ ഉള്ള എല്ലാ സ്വാതന്ത്ര്യങ്ങളും ഉണ്ട് എന്നുള്ളതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉയരുന്നത്. അത് ഒരുപക്ഷെ പരസ്യമായിട്ട് പലപ്പോഴും ഉയരാറുള്ളത്. CPMനെ പോലെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ TP ചന്ദ്രശേഖരൻ്റെ അവസ്ഥ ആളുകൾക്കുണ്ടാകുമായിരുന്നു, അല്ലെങ്കിൽ MV രാഘവന്റെ അവസ്ഥ ഉണ്ടാകുമായിരുന്നു, ബെർലിൻ കുഞ്ഞൻ നായർ എന്താണ് പറഞ്ഞത് അതേ അവസ്ഥ ഉണ്ടാകുമായിരുന്നു. അല്ല, ഈ ഗുലാം നബി ആസാദ് തന്നെയാണ് പറയുന്നത്, ഈ കത്ത് ഡ്രാഫ്റ്റ് ചെയ്ത മനുഷ്യൻ തന്നെയാണ് പറയുന്നത്. അതായത് ഞാനൊരു മുതിർന്ന മാധ്യമപ്രവർത്തകനുമായി ബന്ധപ്പെട്ട് സംസാരിച്ചപ്പോൾ പറയുകയാണ്, ആ കത്ത് ഡ്രാഫ്റ്റ് ചെയ്ത അതേ രീതിയിലാണ് ഈ കത്തും ഡ്രാഫ്റ്റ് ചെയ്തത് എന്ന്. അപ്പോൾ അന്ന് ആ കത്ത് ഡ്രാഫ്റ്റ് ചെയ്തതിനെ ഒരു ക്രൈം ആണെന്ന് തിരിച്ചറിയുകയാണ്. ആ അതിൽ ഉന്നയിക്കപ്പെട്ട ഒരു കാര്യങ്ങളിലും തിരിച്ചറിവുണ്ടാകുന്നില്ല എന്ന് ആരോപിച്ചുകൊണ്ടാണ് ഇറങ്ങിപ്പോകുന്നത്. ഞാൻ ചോദിച്ചോട്ടെ, ശ്രീ ഗുലാം നബി ആസാദിന് ഇനിയും കോൺഗ്രസ് എന്താണ് ഇനിയും കൊടുക്കേണ്ടത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി സ്ഥാനവും പ്രസിഡന്റ് സ്ഥാനവും അല്ലാതെ ഇനി എന്താണ് കൊടുക്കാനുള്ളത്? കോൺഗ്രസ് എന്ത് കൊടുക്കാനുണ്ടെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്? സ്വാതന്ത്ര്യത്തിന്റെ 75-ാം വർഷത്തിൽ ഇതാണോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അർഹിക്കുന്നത് എന്നാണ് ചോദിക്കുന്നത്. കോൺഗ്രസ് എന്ത് കൊടുക്കും?
കോൺഗ്രസിന് കൊടുക്കാൻ ഇനി എന്തുണ്ട് ബാക്കി എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. കോൺഗ്രസിന്റെ സുവർണ, അതുകൊണ്ടാണല്ലോ ഞാൻ പറഞ്ഞത്, കോൺഗ്രസിന്റെ സുവർണ കാലഘട്ടം മുതൽ മുഴുവൻ അദ്ദേഹത്തിന് ലഭിക്കേണ്ടത് മുഴുവൻ ലഭിച്ചു കഴിഞ്ഞു. അദ്ദേഹം ഇരിക്കാത്ത പോസ്റ്റുകളില്ല. അദ്ദേഹം 73 മുതലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞത്. 11 വർഷക്കാലം കൊണ്ട് അദ്ദേഹം ക്യാബിനറ്റ് മന്ത്രിയാവുകയാണ്. 73 വന്നതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടാൻ ഇനി മറ്റൊരു പോസ്റ്റിൽ. ഇപ്പൊ കപിൽ സിബലിന്റെ കാര്യം ഇവിടെ സൂചിപ്പിച്ചല്ലോ, 2 തവണ നോർത്ത് ഡൽഹിയിൽ നിന്ന് പരാജയപ്പെട്ടു. ഇപ്പോൾ പത്മഭൂഷൺ പിന്നെ ഗുലാം നബി ആസാദിനെ BJP കൊടുക്കുന്നു എന്ന് വന്നപ്പോഴാണോ അദ്ദേഹത്തിന് ഈ മാറ്റം വന്നിരിക്കുന്നത്? അത്ര നിസ്സാരമായിട്ടും നിഷ്കളങ്കമായിട്ടൊന്നും അതിനെ കാണാൻ കഴിയില്ല. ഇന്ത്യയിലുള്ള മുഴുവൻ കോൺഗ്രസിന് ഭരണം കിട്ടിയ സംസ്ഥാനങ്ങളിലും അല്ലെങ്കിൽ മത്സരിക്കുന്ന സംസ്ഥാനങ്ങളിലുമൊക്കെ BJP ഏത് വിധേനയാണ് തെരഞ്ഞെടുപ്പുകളെ നേരിട്ടത്? തെരഞ്ഞെടുപ്പ് വിജയിച്ചു കഴിഞ്ഞപ്പോൾ കോൺഗ്രസിനെ നേരിട്ടത് എങ്ങനെ അട്ടിമറിക്കപ്പെട്ടു? ഇതൊക്കെ നമ്മുടെ മുമ്പിലുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ പ്രാദേശികമായി ഇപ്പോൾ പുതിയ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ഉണ്ടാക്കി ശ്രീ ഗുലാം നബി ആസാദ് പോയാലും നമുക്ക് അതിശയിക്കാനുള്ള അതിനുള്ള മുഴുവൻ പിന്തുണയും BJP കൊടുക്കും. BJPയെ സംബന്ധിച്ച് കോൺഗ്രസിനെ ഇല്ലാതാക്കുക, കോൺഗ്രസിനെ ഡിവൈഡ് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. ആ ലക്ഷ്യത്തിന് ഇതിൻ്റെ അകത്ത് നിന്നിരുന്ന ഇതിൻ്റെ അകത്തു നിന്ന് എല്ലാ ഗുണഫലങ്ങളും അനുഭവിച്ച നേതാക്കന്മാർ കൂട്ടുനിൽക്കുക എന്ന് പറഞ്ഞാൽ ഏത് രീതിയിലാണ് അതിനെ ന്യായീകരിക്കാൻ കഴിയുക? രാഹുൽ ഗാന്ധിയെ പോലെ ഉള്ള ഒരു നേതാവ് ഇതുപോലുള്ള ഒരു യാത്ര നടത്തുന്നു കോൺഗ്രസിനെ രക്ഷിക്കാൻ വേണ്ടി. ഇപ്പൊ ഇവിടെ CPMന്റെ നേതാവ് പറയുന്നു, എനിക്ക് സത്യത്തിൽ വലിയ തമാശയാണ് തോന്നുന്നത്, താങ്കൾക്ക് എങ്ങനെയാണ് ഇത്തരത്തിൽ പറയാൻ തോന്നുന്നത്? താങ്കൾ BJPയെ പിന്തുണയ്ക്കുന്നോ ഇല്ലയോ എന്നുള്ളതാണ് പറയേണ്ടത് ഇവിടെ. ഇവിടെ കോൺഗ്രസ് ആണ് രാജ്യത്ത് BJP ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ നിൽക്കാൻ കഴിയുന്ന ഏകദേശീയ പ്രസ്ഥാനം. അത് CPMന് നല്ല അറിവുള്ളതാണല്ലോ. അദ്ദേഹം പറയുന്നു, അദ്ദേഹം രാഹുൽ ഗാന്ധിക്കെതിരെ പറയുന്നു കോൺഗ്രസിന്റെ ഉൾപാർട്ടി ജനാധിപത്യത്തെ പറയുന്നു. കോൺഗ്രസ് ഇവിടെ തകർന്നു കഴിഞ്ഞാൽ CPMന് നിലനിൽപ്പുണ്ട്. CPM കേരളത്തിന്റെ അതിർത്തി വിട്ടു കഴിഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചുകൊണ്ടാണ് മത്സരിക്കുന്നത് എന്നുള്ളത് താങ്കൾ മറക്കരുത് എന്ന് പറയുകയാണ്. അപ്പൊ BJPയെ സംബന്ധിച്ച് കോൺഗ്രസിനെ തകർക്കണം, അതിന് കേരളത്തിലെ CPMന്റെ നേതാക്കന്മാർ ഇപ്പൊ കൂട്ടുനിൽക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങൾ ഇപ്പോൾ ഇങ്ങനെ നിലപാടെടുക്കുന്നത്. യഥാർത്ഥത്തിൽ CPM എന്ത നിലപാടാണ് എടുക്കേണ്ടത്? കേരളത്തിൽ ഇത്തരത്തിലുള്ള ഒരു യാത്ര കടന്നു പോകാൻ പോകുന്നു, ഒരു തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്. അതിന് BJPയെ ഒറ്റക്കെട്ടായിട്ട് കോൺഗ്രസ് നേരിടാൻ പോകുമ്പോൾ അതിന് പിന്തുണ കൊടുക്കുക അല്ലേ CPM യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്? അതിന് ചെയ്യാൻ കഴിയാത്തതിൻ്റെ കാരണം എന്താണെന്നുള്ളത് CPM ഇവിടെ പറയണം. ഇപ്പോൾ തന്നെ നമ്മുടെ രാജ്യത്തിൻ്റെ സ്ഥിതി അറിയാമല്ലോ. BJP കഴിഞ്ഞ 6 വർഷത്തിലധികമായി ഈ രാജ്യം ഭരിക്കുകയാണ്. ഏത് രംഗത്താണ് ശരിയാണ്, രാഷ്ട്രീയ ആരോപണങ്ങൾ ഉന്നയിച്ചു പോകാൻ ഒരു വേദി എന്ന നിലയിൽ ഈ ചർച്ചയെ കൂടി കണ്ടാൽ നമ്മൾ എടുത്ത വിഷയത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെട്ടു പോകാൻ കഴിയും എളുപ്പത്തിൽ. പക്ഷേ ആ വിഷയം അഡ്രസ് ചെയ്യാതെ അവിടെ കിടക്കുന്നു എന്ന പരാതി ഇവിടെയും ആവർത്തിക്കപ്പെടും എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിപ്പോ BJP രാഷ്ട്രത്തെ എങ്ങനെ നയിക്കുന്നു എന്ന വിഷയമല്ലല്ലോ നമ്മുടെ ചർച്ചയ്ക്ക്. അത് വേണമെങ്കിൽ ശ്രീമതി ദീപ്തി മേരി വർഗീസിനും എനിക്കുമൊക്കെ ഏറെക്കുറെ ഏറെ നേരം ചർച്ച ചെയ്യാൻ നമുക്ക് ശ്രീ KVS ഹരിദാസുമായി തർക്കത്തിൽ ഏർപ്പെടാം. പക്ഷെ നമ്മുടെ വിഷയം അതല്ല, കോൺഗ്രസിന്റെ ആഭ്യന്തര വിഷയമാണല്ലോ. അവിടെ നമ്മൾ BJPക്കെതിരെ രാജ്യത്തെ അവരെ ഏത് നിലയിൽ എത്തിച്ചിരിക്കുന്നു എന്ന ചർച്ച ചെയ്ത് മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ഞാൻ അങ്ങനെ തിരികെ വരാം. ശ്രീ എൻ ശ്രീകുമാർ, ഈ രാഹുൽ ഗാന്ധിക്കെതിരായ വിമർശനങ്ങൾ ഞാൻ പറഞ്ഞത് ഭാരതീയ ജനതാ പാർട്ടിക്കെതിരെ കോൺഗ്രസ് മുദ്രാവാക്യം ഉയർത്തുന്നു. രാജ്യത്ത് വർഗീയത ഉണ്ടാകുന്നു, രാജ്യത്ത് വിഭാഗീയത ഉണ്ടാകുന്നു, അതിനെതിരെ മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് രാഹുൽ ഗാന്ധി ഒരു വലിയൊരു സമരത്തിൽ ഏർപ്പെടുകയാണ്. അപ്പോൾ അതിന് പിന്തുണ കൊടുക്കേണ്ട ഒരു നേതാവ് BJPയുമായി ചേരുന്നു അല്ലെങ്കിൽ BJPയോട് സന്ധി സംഭാഷണങ്ങൾ നടത്തുന്നു എന്ന് നമ്മൾ സംശയിക്കണ്ടേ? അല്ലെങ്കിൽ ഇതെന്താണ്, ഇതിന്റെ പിന്നിലുള്ള കാരണം എന്താണ്? അകാരണമായി ഒരു കാരണവുമില്ല. കോൺഗ്രസ് സുപ്രധാനമായ ഒരു രാഷ്ട്രീയ നിമിഷത്തെ അഭിമുഖീകരിക്കാൻ പോകുന്ന സമയത്ത് നിങ്ങളുടെ പ്രവർത്തക സമിതി അംഗത്തെ പോലും കോൺഗ്രസിനൊപ്പം ചേർത്ത് നിൽക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല, അത്രമേൽ അസ്ഥിരമാണ് ആ പാർട്ടി എന്ന് BJP ആരോപിച്ചാൽ എന്ത് ചെയ്യും? പ്രവർത്തക സമിതി അംഗങ്ങൾ പോലും ഏതു നിമിഷവും പാർട്ടി വിടാൻ തയ്യാറായിരിക്കുന്നു. പാർട്ടിയിലെ കണികൾ എങ്ങനെയാണ് ആകർഷിക്കപ്പെടുക? കോമൺ സെൻസ് അല്ലേ? കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പം ഇത് ആദ്യ സംഭവമൊന്നുമല്ല. നിരവധി നേതാക്കന്മാർ കോൺഗ്രസ് വിട്ടുപോയിട്ടുണ്ട്. ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ എത്രയോ ശരത് പവാർ വിട്ടുപോയി, അതുപോലെ എത്രയോ നേതാക്കന്മാർ പാർട്ടി വിട്ടുപോയിരിക്കുന്നു, പുതിയ പാർട്ടി രൂപീകരിച്ചിരിക്കുന്നു. മമതാ ബാനർജി വിട്ടുപോയി പുതിയ പാർട്ടി. ഇവരൊക്കെ പോയി കോൺഗ്രസിന്റെ ആശയങ്ങളുമായി ബന്ധപ്പെടുന്ന അല്ലെങ്കിൽ മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയിലും ശ്രീമതി ദീപ്തി മേരി വർഗീസ്, ഞാൻ അങ്ങനെ തിരികെ വരാം. ഒരു നിമിഷം ശ്രീ, ഒരു നിമിഷം, ഞാൻ അങ്ങനെ പോയപ്പോൾ ഒരു കാര്യം പറഞ്ഞു പൂർത്തിയാക്കണമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെ തിരികെ വന്നത്. ശ്രീകുമാറിന്റെ അവസരമായിരുന്നു. ശ്രീകുമാർ, രാഹുൽ ഗാന്ധിക്കെതിരെ വലിയ ആരോപണമാണ് ശ്രീ ഗുലാം നബി ആസാദ്
പറഞ്ഞു വെച്ചിട്ട് പോയത്. അദ്ദേഹം വന്നതിന് ശേഷം കോൺഗ്രസിൻ്റെ കൺസൾട്ടേറ്റീവ് മെക്കാനിസത്തെ ഉടച്ചു വാർത്തു, ഉപജാപക വൃന്ദത്തെ ഉപയോഗിച്ചു. 49 നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ നടന്നതിൽ 39 തെരഞ്ഞെടുപ്പുകൾ തോറ്റുപോയി, 2 ലോക്സഭാ തെരഞ്ഞെടുപ്പുകൾ തോറ്റുപോയി തുടങ്ങി. എന്താണ് കോൺഗ്രസിൻ്റെ അടിത്തറ ഇളക്കിയത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. ഇത് കേൾക്കുന്നവർ കോൺഗ്രസ്സുകാരാണ്, ഇത് കേൾക്കുന്നവർ രാജ്യത്തുള്ള മുഴുവൻ രാഷ്ട്രീയ ജീവികളുമാണ്. ഈ കോൺഗ്രസ് ആണോ 2024 നമ്മളെ നയിക്കാൻ പോകുന്നത് എന്ന് ചിന്തിക്കുന്നത്? കോൺഗ്രസിന് വോട്ട് ചെയ്യാൻ ആഗ്രഹമുള്ളവരാണ്. അല്ല മാധു, ഇതിലെ വളരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഗുലാം നബി ആസാദ് വിട്ടുപോകുമ്പോഴേ അതിനെ ന്യായീകരിക്കാനും എതിർക്കാനൊക്കെ നമുക്ക് ഒരുപാട് വിഷയങ്ങൾ കിട്ടും. പക്ഷേ ഇതിൽ കോൺഗ്രസ് ഒരു തീരുമാനം എടുക്കണം. എന്താണ് ആ തീരുമാനം എടുക്കേണ്ടത്? ഇപ്പോൾ രാഹുൽ ഗാന്ധിയെ പ്രസിഡൻ്റാക്കിയാൽ പറയാം അവർ ഭയമാണ്, എന്ത് അപ്പോൾ കുടുംബാധിപത്യം എന്ന ആരോപണം കേൾക്കേണ്ടി വരുമോ? ഇനി പുറത്തുനിന്നുള്ള ഒരാളെ പ്രസിഡൻ്റാക്കിയാൽ പിൻസീറ്റ് ഡ്രൈവിംഗ് എന്ന് കേൾക്കേണ്ടി വരുമോ? ഇങ്ങനെ ഒരുപാട് കൺഫ്യൂഷൻ കോൺഗ്രസ്സിലുണ്ടായിരിക്കുകയാണ്. ഇതിലൊറ്റ ഞാൻ കണ്ടിട്ട് ഞാൻ വിചാരിച്ചൊരൊറ്റ കാര്യമേ ഉള്ളൂ, രാഹുൽ ഗാന്ധി കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം ഏറ്റെടുത്തിട്ട് ഒരു നല്ല നേതൃത്വം കൊടുക്കുക, ചോദിക്കാനും പറയാനും ആളുണ്ടെന്ന് മനസ്സിലാക്കുക. ഇപ്പോൾ ഗുലാം നബി ഇന്നെന്താ പറഞ്ഞത്? പി എമാരും അതുപോലെ തന്നെ ബോഡി ഗാർഡും ഒക്കെയാണ് തീരുമാനമെടുക്കുന്നത്. ഇതൊക്കെ വളരെ ചീപ്പായിട്ട് പറഞ്ഞ കാര്യമല്ലേ? ഗുലാം നബിയെ പോലെ പറയേണ്ട ഒരാളാണോ അത്? മറ്റെന്നാ കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി ചേരാതിരിക്കുകയാണ്. അദ്ദേഹം എന്താ ചെയ്യേണ്ടിയിരുന്നത്? ആ പ്രവർത്തക സമിതിയിൽ പങ്കെടുക്കണമായിരുന്നു. പക്ഷേ അദ്ദേഹം നല്ല രാഷ്ട്രീയക്കാരനാണ്, കാരണം ആ പ്രവർത്തക സമിതിയിൽ പങ്കെടുത്താൽ അശോക് ഗെഹ്ലോട്ട് പ്രസിഡന്റ് ആവട്ടെ എന്ന് ചിലപ്പോൾ പറഞ്ഞെന്നിരിക്കും, അല്ലെ ഗുലാം നബി പ്രസിഡന്റ് ആവട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും. പക്ഷേ കോൺഗ്രസ് വിടാനായിട്ടൊരു കാരണം കാത്തിരിക്കുന്ന ഒരാൾക്ക് ആ പ്രവർത്തക സമിതി വേണ്ട. അതുകൊണ്ട് അദ്ദേഹം സോണിയാഗാന്ധി നാട്ടിലില്ലാത്ത സമയത്ത് പെട്ടെന്ന് തീരുമാനമെടുക്കുന്നു. പക്ഷേ ഇങ്ങനെ തീരുമാനമെടുക്കുമ്പോൾ കോൺഗ്രസ് ആലോചിക്കേണ്ടത് എന്താണ്? കോൺഗ്രസ്സിന് ശക്തമായൊരു രാഹുൽ ഗാന്ധി തന്നെ മതിയെന്നേ. കാരണം ആക്ഷേപം ആരോപണമൊക്കെ കേൾക്കേണ്ടി വരും, കുടുംബാധിപത്യം എന്നൊക്കെ കേൾക്കേണ്ടി വരും. പക്ഷേ അവിടെ ഒരാളുണ്ടാവണം, ഒരു ഹൈക്കമാൻഡ് ഉണ്ടാവണം. ഈ പണ്ട് കോൺഗ്രസ് ഹൈക്കമാൻഡ് എന്ന് പറയുന്നത് ഒരു ഒരു കേന്ദ്ര ബിന്ദു ഉണ്ടായിരുന്നു, ഇന്നിപ്പോൾ അതില്ല. അങ്ങനെ ഒരു ബിന്ദു ഉണ്ടാകേണ്ട അവസ്ഥയിലേക്ക് കോൺഗ്രസ് എത്തണം. എന്നാൽ മാത്രമേ ഗുലാം നബി ആയാലും ആനന്ദ ശർമ്മയാലും പിടിച്ചു ചേർത്താൻ പറ്റുള്ളൂ. ഇവർക്കൊക്കെ മുൻകാലങ്ങളിൽ സ്ഥാനം കൊടുത്തു എന്നൊന്നും പറയുന്നതിൽ വലിയ അർത്ഥമൊന്നുമില്ല. കാരണം സ്ഥാനം കൊടുക്കാതെ കോൺഗ്രസ് നേതാക്കളെ നിർത്താൻ പറ്റുമോ? ഇപ്പോൾ ശശി തരൂർ സ്ഥാനം കൊടുത്ത് നാളെ അദ്ദേഹം എന്ത് നിലപാടെടുക്കും, അത് എന്ന് വെച്ച് സ്ഥാനം കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അതൊക്കെ ഓരോ രാഷ്ട്രീയ സാഹചര്യമാണ്. പക്ഷേ പാർട്ടി എടുക്കേണ്ട ചില നിലപാടുണ്ട്, ആ നിലപാട് ഇവിടെ കോൺഗ്രസ് എടുത്തില്ല എന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, ഏത് പാർട്ടിയിലാണ് ഇങ്ങനെയൊക്കെ നേതാക്കൾ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്നത്? നമ്മൾ CPMനെ വിടുക, അനിൽകുമാറിൻ്റെ ഭാഷ്യത്തെ വിടുക. പക്ഷേ CPM നിങ്ങൾ ആലോചിച്ച് നോക്കുക, അനിൽകുമാർ മറന്നു വരിക ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഞാൻ അനിൽകുമാറിനായിട്ട് തർക്കിക്കുകയല്ല, കാരണം ആ തർക്ക വിഷയമല്ലത്. അവർ സോമനാഥ ചാറ്റർജിയെ പുറത്താക്കിയില്ലേ? നമ്മുടെ സ്പീക്കറായിരുന്ന സോമനാഥ ചാറ്റർജി എത്ര വലിയ നേതാവായിരുന്നു, എന്തുകൊണ്ട് പുറത്താക്കി? അത് അക്കാലത്ത് CPMന് അദ്ദേഹത്തെ ഉൾക്കൊള്ളാൻ കഴിഞ്ഞില്ല. അതുപോലെ എല്ലാ പാർട്ടിയിലും ഉണ്ട്. പക്ഷേ കോൺഗ്രസ്സിന് അങ്ങനെയല്ല സംഭവിക്കുന്നത്. കോൺഗ്രസ്സിനെന്താണ് കാരണം ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണ്. ഇപ്പം ഗുലാം നബിയെക്കുറിച്ച് പറയുമ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ശരി, ഞാൻ ആദ്യം പറഞ്ഞൊരു പോയിൻ്റ് ഉണ്ടല്ലോ, ഒരു മുസ്ലിം മുഖം കോൺഗ്രസ്സിന് നഷ്ടപ്പെട്ടു എന്നുള്ളത്, അതിന് തിരിച്ചെടുക്കാൻ പറ്റില്ല. ഇവിടെ മറ്റു കാര്യം ആലോചിക്കണം. കാരണം BJPയിൽ കുറേ പഴയ മുസ്ലിം മുഖങ്ങളുണ്ട്, അവരെയൊക്കെ ഒന്ന് മാറ്റണം എന്നാണ് അവർക്ക് ആഗ്രഹം. അതുകൊണ്ടാണല്ലോ മുക്താർ അബ്ബാസ് നഖ്വിയൊക്കെ ഇപ്പം മാറ്റിയിരുത്തിയിരിക്കുന്നത്. ഇനി അതുമാത്രമല്ല, അവർക്ക് വേറെ ചില ലക്ഷ്യങ്ങൾ. എന്താണ്? രാഹുൽ ഗാന്ധിയെ പ്രതിരോധിക്കാൻ കോൺഗ്രസ്സിലെ ഒരു ന്യൂനപക്ഷ മുഖത്തെ കൊണ്ടുവരിക. കാരണം കോൺഗ്രസ്സിലെ ന്യൂനപക്ഷങ്ങൾ ഏറ്റവും കൂടുതൽ നിൽക്കുന്ന കോൺഗ്രസ്സിനൊപ്പമാണ്. അപ്പോൾ രാഹുൽ ഗാന്ധി അല്ല, ഇതാ പുതിയത് കോൺഗ്രസ്സിൽ നിന്നിരുന്ന ഒരാൾ ഇതാ വരുന്നു എന്ന് BJPക്ക് മാത്രമല്ല മറ്റു കക്ഷികൾക്കും കാണിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജമ്മു കാശ്മീരാണ് ഇപ്പോൾ ഗുലാം നബി ആസാദിൻ്റെ ഒരേ ഒരു ആഗ്രഹം, ജമ്മു കാശ്മീരാണ്. പിന്നെ രാഹുൽ ഗാന്ധിയുടെ പേഴ്സണൽ സ്റ്റാഫുകളും അദ്ദേഹത്തിൻ്റെ ബോഡിഗാർഡുകളുമാണ് നിയന്ത്രിക്കുന്നത് എന്നൊക്കെ പറയുന്നത് കോൺഗ്രസിൻ്റെ ഇന്നലെ വരെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാക്കളുടെ ഒരാളാണ്. ഇപ്പോൾ ISIയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ് ഇദ്ദേഹത്തിൻ്റെ പബ്ലിക് തീരുമാനങ്ങൾ അല്ലെങ്കിൽ പ്രഖ്യാപനങ്ങൾ ഇതിലൊക്കെ പ്രധാനപ്പെട്ട സ്വാധീനം നടത്തുന്നത് എന്ന കാര്യങ്ങളൊക്കെ കോൺഗ്രസിൻ്റെ ഇടനാഴികളിൽ തന്നെ ചർച്ചയാവുന്നുണ്ട്. ഗുലാം നബി ആസാദിനെ പോലെയുള്ള കോൺഗ്രസ്സുകാർ പറയുന്നത് അങ്ങനെയാണ്, അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ, നയപരമായ നിലപാടുകൾ, കാഴ്ചപ്പാട്, ഇതിനെയൊക്കെ സ്വാധീനിക്കുന്നത് കോൺഗ്രസ്സുകാരല്ല എന്നാണ് പറയുന്നത്. അല്ല, 2019 രാഹുൽ ഗാന്ധി തോറ്റില്ലായിരുന്നെങ്കിൽ ഇപ്പോഴത്തെ അവസ്ഥ എന്താകുമായിരുന്നു? 2019 രാഹുൽ ഗാന്ധി തോറ്റതുകൊണ്ടാണല്ലോ ഈ പ്രശ്നം വന്നത്. മാധുവിടെ ചിന്തിക്കേണ്ട കാര്യമുണ്ട്. അധികാരമുള്ള കോൺഗ്രസ്സും അധികാരമില്ലാത്ത കോൺഗ്രസ് അങ്ങനെ കാണണം. കാരണം ഇതൊരു പ്രാദേശിക പാർട്ടിയല്ല, ഇതൊരു ദേശീയ പാർട്ടിയാണ്. ഇപ്പം മൻമോഹൻ സിംഗ് ഭരിച്ചു ഇല്ലേ, പ്രധാനമന്ത്രിയായിരുന്നു. പക്ഷേ മൻമോഹൻ സിംഗ് ഒരു ജനകീയ നേതാവായിരുന്നു അല്ല. പക്ഷേ എന്തുകൊണ്ടാണെന്ന് കോൺഗ്രസ് അദ്ദേഹത്തെ കോൺഗ്രസ്സുകാരന്ന് സോണിയാഗാന്ധിക്കൊപ്പം നിന്നത്? അധികാരമുണ്ടായിരുന്നു. അതിനുമ്പോൾ നരസിംഹറാവു വന്നു. നരസിംഹറാവിന് ഇഷ്ടമുണ്ടായിട്ടാണോ എല്ലാ കോൺഗ്രസ്സുകാരും അദ്ദേഹത്തോടൊപ്പം നിന്നത്? അല്ല, കാരണം അദ്ദേഹത്തിന് അധികാരമുണ്ടായിരുന്നു. ഇവിടെ അധികാരമില്ലാത്തൊരു പ്രശ്നമാണ്. ഞാൻ ഒരു കാര്യം ഇവിടെ പറഞ്ഞു നിർത്താം. ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു ജാഥ നയിക്കാൻ പോവുകയാണ്.
ഗുലാം നബി ആസാദ് ഇന്ന് കോൺഗ്രസ് വിട്ടില്ലായിരുന്നെങ്കിൽ മറ്റന്നാളത്തെ പ്രവർത്തക സമിതിയിൽ അദ്ദേഹത്തിന് സ്ഥാനം കൊടുക്കുകയും ആ ജാഥയിൽ അദ്ദേഹം ഭാരത് ജോഡോ യാത്രയിൽ അദ്ദേഹം പങ്കെടുക്കുകയും ചെയ്യണമായിരുന്നു. അത് ഒഴിവാക്കിക്കൊണ്ട് വളരെ തന്ത്രപൂർവ്വം ഇത് വിശ്വാസം നഷ്ടപ്പെട്ട നേതാവിൻ്റെ ഒരു പോക്കാണിത്. നേരത്തെ ഈ അനിൽകുമാറോ അല്ലെങ്കിൽ തോമസ് മാഷൊക്കെ പറഞ്ഞ പോലെ ഇതെന്തോ വലിയ സംഭവമൊന്നുമല്ല, കാരണം അധികാരമില്ലാത്ത കോൺഗ്രസിൽ അനിവാര്യമായി സംഭവിക്കുന്ന ഒരു കാര്യമാണിത്. ഇപ്പം നിങ്ങൾ നോക്കൂ, ആനന്ദ ശർമ്മയുടെ കാര്യം നോക്കൂ, ആനന്ദ ശർമ്മ ഇതുപോലെ നിയന്ത്രിക്കാൻ കഴിയുന്ന അല്ലെങ്കിൽ തീരുമാനിക്കാൻ കഴിയുന്ന കോൺഗ്രസ് വികാരമേ പ്രധാനപ്പെട്ട നേതാക്കളിൽ പോലും ഉള്ളൂ എന്നുള്ളതൊക്കെ ഒരു അണികൾക്ക്, അതായത് അവർക്കും ഈ തുടർഭരണ നഷ്ടമൊക്കെ കേരളത്തിലും കേന്ദ്രത്തിലുമൊക്കെ ബാധകമാണല്ലോ. എന്നിട്ടും കോൺഗ്രസിൻ്റെ ഭാഗമായി തുടരുന്ന സാധാരണക്കാർ ദാ ഇന്ന് ഫേസ്ബുക്കിൽ നിറയുന്നു. രാത്രിയൊക്കെ പോസ്റ്റർ ഒട്ടിക്കുന്ന ആളുകളുടെ അധ്വാനത്തിൻ്റെ ഫലം കൊണ്ട് നാല് പതിറ്റാണ്ടൊക്കെ താമസിച്ചവർ ഇറങ്ങിപ്പോകുന്നു എന്നുള്ള വികാരം അണികൾക്കുണ്ട്. ഇത് എന്നാണ് ഈ പ്രധാനപ്പെട്ട നേതാക്കൾ തിരിച്ചറിയുക എന്നുള്ളത്. ശ്രീ കെ വി എസ് ഹരിദാസ്, ഇപ്പോൾ കോൺഗ്രസിന് ഏറ്റവും വലിയ രാഷ്ട്രീയ ലക്ഷ്യം എന്ന് പറയുന്നത് ബി ജെ പി അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്തി ഇന്ത്യയുടെ ഭരണം നേടിയെടുക്കുക എന്നുള്ളതാണ്. തുടർ ഭരണ നഷ്ടത്തിൻ്റെ രണ്ടര വർഷം കഴിഞ്ഞിട്ടും രാഹുൽ ഗാന്ധിയാണോ 2024 നയിക്കാൻ പോകുന്ന നേതാവ് എന്ന് അവർക്കൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ദ രാഷ്ട്രീയം സാധ്യതകളുടെ കല എന്നുള്ളതാണല്ലോ. സാധ്യത പോകട്ടെ, അടിസ്ഥാന സൗകര്യം ഒരു സംഘടനാ സംവിധാനത്തിൽ വേണ്ടേ? അത് തയ്യാറാക്കാൻ കഴിയാത്ത കോൺഗ്രസിനെ എത്രത്തോളം ഗൗരവമായി കാണുന്നുണ്ട് ബി ജെ പി? അല്ല മാധു, സത്യസന്ധമായിട്ട് വിലയിരുത്തിയാൽ ഇപ്പോൾ രാഹുൽ ഗാന്ധി എന്തെല്ലാം പരിപാടികൾ ഇന്ത്യയിൽ നടത്തിയാൽ 2024 തെരഞ്ഞെടുപ്പിൽ അവരെ എവിടെയും എത്താൻ പോകുന്നില്ല, എവിടെയും എത്താൻ പോകുന്നില്ല. ഇപ്പോൾ അവർ ദേശവ്യാപകമായിട്ട് നടത്താൻ പോകുന്ന 3000 കിലോമീറ്ററുമായിട്ട് നടക്കാൻ പോകുന്ന ഒരു പ്രോഗ്രാമിൻ്റെ തുടക്കത്തിലാണ് ഈ കല്ലുകടി ഉണ്ടായിട്ടുള്ളത്. നാളെ ആനന്ദ് ശർമ്മയെ പോലുള്ളവരെന്ത് നിലപാടെടുക്കാൻ പോകണു എന്നുള്ളത് നമ്മൾ കാത്തിരിക്കുക. G23 ഇനിയും വേറെ നേതാക്കന്മാർ കുറേ പേരുണ്ട്. അവരൊക്കെ തന്നെ അവരുടെ നിലപാടുകൾ രേഖാമൂലം പലവട്ടം അവതരിപ്പിച്ചതാണ്. അതിനുശേഷം എന്താ ഉണ്ടായത്? അവരൊക്കെ സൈഡ്ലൈൻ ചെയ്യപ്പെട്ടു പാർട്ടി ഫോറങ്ങളിൽ. രാജ്യസഭയിലെ നേതൃത്വത്തിൽ ഗുലാം നബി മാത്രമല്ല, ഗുലാം നബിയുടെ ഒപ്പം നിന്നവരെ മുഴുവൻ സൈഡ്ലൈൻ ചെയ്തു. ലോക്സഭയിൽ ശശി തരൂരിനെ പോലുള്ളവർക്കുള്ള പരാതി എന്താ? പ്രധാനപ്പെട്ട വിഷയങ്ങളിൽ സംസാരിക്കാൻ അവസരം പോലും കിട്ടുന്നില്ലെന്നാണ് അദ്ദേഹം മാത്രം മാധ്യമപ്രവർത്തകർ പറയുന്നത്. അപ്പോൾ അങ്ങനെ സൈഡ്ലൈൻ ചെയ്യപ്പെടുന്ന ഒരു വലിയ നേതൃനിര കോൺഗ്രസിലുണ്ട്. ഇത് കോൺഗ്രസിൻ്റെ ആഭ്യന്തര പ്രശ്നം മാത്രമാണ്, അതിലേക്ക് ബി ജെ പിയെ വലിച്ചെടുക്കേണ്ട കാര്യമൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അവർക്ക് അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയാത്തത് കൊണ്ട് ആളുകൾ ചോർന്നു പോകുന്നു. അതിവിടെ മാത്രമല്ല, ഉത്തർപ്രദേശിൽ പണ്ട് അവർ ഭരിച്ചിരുന്ന സംസ്ഥാനമല്ലേ, ഇന്ന് എത്ര ശതമാനം വോട്ടുണ്ട് യു പിയിൽ? ഗോവയിലെ തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടില്ലേ, ഇങ്ങനെ കഴിഞ്ഞ കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ കോൺഗ്രസ് തോറ്റ് തുന്നം പാടിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഞാനൊക്കെ വിചാരിക്കുന്നത് ഗെഹ്ലോട്ടിനെ പാർട്ടി പ്രസിഡൻ്റാക്കാൻ തീരുമാനിച്ചു എന്നുള്ള വാർത്ത പുറത്തു വന്നതോടുകൂടിയിട്ടാണ് ഇത്ര പെട്ടെന്ന് ചില തീരുമാനങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഗെഹ്ലോട്ടിനെ അംഗീകരിച്ചുകൊണ്ട് ഗെഹ്ലോട്ടിൻ്റെ നേതൃത്വത്തിൽ ഈ കോൺഗ്രസ് പാർട്ടി എവിടെ എത്തും എന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബുദ്ധി ആസാദിനെ പോലുള്ളവർക്കുണ്ട്. ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കാം, ഈ ആസാദിൻ്റെ പോക്ക് ഇപ്പോൾ ശ്രീകുമാർ സൂചിപ്പിച്ചു, അദ്ദേഹം കോൺഗ്രസിൻ്റെ ഒരു പ്രധാനപ്പെട്ട മുസ്ലിം ഫേസ് ആയിരുന്നു. ഒരു നാഷണലിസ്റ്റ് മുസ്ലിം എന്ന് വേണമെങ്കിൽ നമുക്ക് അദ്ദേഹത്തിനെ വിളിക്കാം, പക്ഷേ ഒരു മുസ്ലിം ഫേസ് ആയിരുന്നു. കേരളത്തിൽ പണ്ട് ഇപ്പോൾ നേരത്തെ ആരാ പറഞ്ഞത് എനിക്ക് ഓർമ്മയില്ല, തോമസ് മാഷാന്ന് തോന്നുന്നു, കോൺഗ്രസിനകത്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും UDFനകത്ത് പ്രശ്നം ഉണ്ടാകുമ്പോഴും വന്ന് ഇടപെട്ട് പരിഹരിക്കാൻ കഴിഞ്ഞിരുന്ന ഒരു നേതാവാണ് അദ്ദേഹം. അല്ലാതെ പറയാൻ പറ്റുമോ? പാണക്കാട് തങ്ങളുടെ മുമ്പിലൊക്കെ ആസാദ് ചെല്ലുമ്പോൾ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിരുന്നു മുമ്പ്. ഇന്നിപ്പോൾ അങ്ങനെ ഒരു മുസ്ലിം ഫേസിനെ കോൺഗ്രസിന് നഷ്ടമായിരിക്കുന്നു, പകരം ഒരു മുസ്ലിം നേതാവിനെ കോൺഗ്രസിന് മുന്നിൽ വെക്കാൻ നിങ്ങൾ കാണുന്നുണ്ടോ? ദേശീയ തലത്തിൽ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു നേതാവിനെ ഇവർക്ക് വെക്കാൻ കഴിയും? ഞാൻ ഒറ്റ ഒരു കാര്യം പറഞ്ഞോട്ടെ. ഞാൻ ഈ ചാനൽ ചർച്ചയിൽ വന്നിരിക്കുന്ന സമയം മുതൽ BJP യുടെ പ്രതിനിധി പറയുകയാണ് മുസ്ലിം ഫേസ് എന്ന്. ഇന്ത്യ പോലൊരു രാജ്യത്തിരുന്ന്
എങ്ങനെയാണ് താങ്കൾക്ക് മുസ്ലിം ഫേസ് നഷ്ടപ്പെട്ടു എന്ന് പറയാൻ കഴിയുന്നത്? കോൺഗ്രസ്സുകാർ ഒരിക്കലും അത് പറയില്ല. ഞങ്ങൾക്ക് ഹിന്ദു ഫേസ് എന്നും ക്രിസ്ത്യാനി ഫേസ് എന്നും മുസ്ലിം ഫേസ് എന്നും കാണാൻ കഴിയില്ല. ആ മതേതരത്വം തന്നെയാണ് രാഹുൽ ഗാന്ധി ഉയർത്തിപ്പിടിക്കുന്നത്, ഇക്കാലം അത്രയും കോൺഗ്രസ് ഉയർത്തിപ്പിടിച്ചത്. അപ്പൊ ഇത്തരത്തിൽ വർഗീയത വളർത്തിവിടുന്ന അല്ലെങ്കിൽ വർഗീയതയ്ക്ക് കൂട്ടുനിൽക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെതിരെയുള്ള പോരാട്ടമാണ് രാഹുൽ ഗാന്ധി നടത്തുന്നത്. അതിനെതിരെയാണ് ഇപ്പോൾ ഗുലാം നബി ആസാദ് തീരുമാനം എടുത്തിരിക്കുന്നത്. ഞാൻ പറയാൻ കാരണം, ഡി കെ ശിവകുമാർ എന്ന് പറയുന്ന കർണാടകയുടെ നേതാവ്, കോൺഗ്രസിന്റെ നേതാവ്, അദ്ദേഹത്തെ ഇ ഡി അറസ്റ്റ് ചെയ്തപ്പോൾ അദ്ദേഹത്തിന്റെ മുൻപിൽ വെച്ചത് താങ്കളെ ജയിലിൽ വിടാതിരിക്കാം, താങ്കൾ ഒരു മറ്റൊരു റീജിയണൽ പാർട്ടി ഉണ്ടാക്കും. മുസ്ലിം ഫേസ് എന്നല്ലല്ലോ പറയുന്നത്. ഇന്ത്യ പോലുള്ള രാജ്യത്ത് ഒരു ചാനൽ ചർച്ചയിൽ മുസ്ലിം ഫേസ് നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് അതിന് കോൺഗ്രസിനെ ഉപയോഗിക്കരുത്, കോൺഗ്രസ് പാർട്ടിയെ നഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് പറയാം, നിങ്ങളുടെ പാർട്ടിയെ കുറിച്ച് പറയാം, കോൺഗ്രസ് അങ്ങനെ അല്ല കാണുന്നത്. അല്ല മാധു, ഞാനേ അല്ല മാധു, ഒരു മിനിറ്റ് മാധു, ഒരു മിനിറ്റ്, ഒരേ ഒരു മിനിറ്റ്. ഞാൻ ശ്രീകുമാർ പറഞ്ഞതിനെ ഉദ്ധരിക്കുക ചെയ്തത്, അല്ലാതെ ഞാനൊരു മുസ്ലിം ഫേസ് എന്ന് സൂചിപ്പിച്ചില്ല. പക്ഷെ അതൊരു യാഥാർത്ഥ്യം തന്നെയല്ലേ? ഗുലാം നബി ആസാദിനെ പോലുള്ള ഒരു നേതാവ് കോൺഗ്രസിൻ്റെ മുസ്ലിം ഫേസ് ആയിരുന്നു. ഞാൻ അതുകൂടി പറഞ്ഞു, നാഷണലിസ്റ്റിക് മുസ്ലിമായിരുന്നു അദ്ദേഹം എന്നും ഞാൻ പറഞ്ഞു. അങ്ങനെയുള്ള ഒരാളെ കോൺഗ്രസിന് നഷ്ടപ്പെട്ടു. ഇനി പകരം അതുപോലെ ഒരാളെ അവർക്ക് കണ്ടെത്തണമെങ്കിൽ കാലങ്ങൾ കാത്തിരിക്കേണ്ടി വരും എന്നതും ചരിത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്നു എന്നതേ പറഞ്ഞുള്ളൂ. ശരി ശരി ശരി. അല്ല, നമ്മുടെ രാഷ്ട്രീയത്തെ അത്ര നിഷ്കളങ്കമായി നമുക്ക് കാണാൻ കഴിയില്ല. നമുക്ക് എന്തിന് ഏറ്റവും തദ്ദേശ തിരഞ്ഞെടുപ്പുകളിൽ പോലും സ്ഥാനാർത്ഥികളെ എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത് എന്നുള്ളതൊക്കെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് ഇന്ത്യൻ രാഷ്ട്രീയം അത്രത്തോളം ജനാധിപത്യ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന മതേതര സ്വഭാവമുള്ള ഒന്നാണ് എന്നൊക്കെ നമുക്ക് പറയാം. ശരി, ശ്രീ അനിൽകുമാർ, ഇപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ന്യൂനപക്ഷ മുഖവുമായി ബന്ധപ്പെട്ട ചർച്ചകളാണല്ലോ. ശരി, ഇപ്പോൾ എൻ്റെ അടുത്ത് മുതിർന്ന മറ്റൊരു മാധ്യമപ്രവർത്തകൻ പറയായിരുന്നു, ഹരിയാനയിൽ അദ്ദേഹം ജനറൽ സെക്രട്ടറി ആയിരുന്ന സമയത്ത് അദ്ദേഹത്തിന് വേദികൾ കൊടുത്തിരുന്നില്ല ഇലക്ഷൻ സമയത്ത് പ്രസംഗിക്കാനെന്ന്. അദ്ദേഹത്തിൻ്റെ ന്യൂനപക്ഷ മുഖം അവിടെ തിരിച്ചടിയാകുമെന്ന് കോൺഗ്രസ് ചിന്തിച്ചു. അങ്ങനെ അദ്ദേഹത്തിന് വേദികൾ കിട്ടാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അത് അദ്ദേഹം പലരോടും തുറന്നു പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പോൾ ഈ സോഷ്യൽ എഞ്ചിനീയറിംഗ് ഒക്കെ നടത്തുന്നയിടത്ത് കോൺഗ്രസ്സിന് പിഴച്ചു പോകുന്നുണ്ട്, അത് മുതിർന്ന നേതാക്കളെ ബാധിക്കുന്നുണ്ട് തുടങ്ങിയ കാര്യങ്ങൾ, അതൊക്കെ കൃത്യമായി അഡ്രസ്സ് ചെയ്യപ്പെടുക, അല്ലെങ്കിൽ അവരോട് രാഷ്ട്രീയ തന്ത്രങ്ങൾ ആലോചിക്കുക, അവർ തന്നെ അതിൽ തീരുമാനമെടുക്കുക, അങ്ങനെയുള്ള ജനാധിപത്യം കോൺഗ്രസിനുണ്ട് എന്ന് പറയുകയും അത് നടക്കപ്പെടാതെ പോവുകയും ചെയ്യുന്നുണ്ടോ? മൂന്ന് നേതാക്കൾ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് എനിക്ക് അഭിപ്രായങ്ങൾ പറയാനുണ്ട്. അതിലൊന്ന്, ബി ജെ പി നേതാവ് ഇത് കണ്ട് സന്തോഷിക്കേണ്ട. പരമാവധി പേര് ഞങ്ങളുടെ പാർട്ടിയിൽ നിന്ന് വിട്ടുപോകുന്നതോടുകൂടി ഞങ്ങൾ ശക്തിപ്പെടുകയാണ് എന്നാണ് കോൺഗ്രസിൻ്റെ വാദം. അങ്ങനെ ഒരു കോൺഗ്രസ് അവരെ ശക്തിപ്പെടുത്തട്ടെ, പക്ഷെ അതുകൊണ്ട് ബി ജെ പിക്കാരെ സന്തോഷിക്കേണ്ട ഒരു കാര്യമില്ല. അതിന് കാരണം എന്താണ്? ഇന്ത്യ രാജ്യത്തെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളുടെ എണ്ണം നോക്കിയാൽ 240 സീറ്റുകളിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും കിട്ടാത്ത സംസ്ഥാനങ്ങളുടെ പട്ടിക അങ്ങോട്ട് പറയാം. കേരളം നോക്കി, തമിഴ്നാട് നോക്കി, ആന്ധ്ര നോക്കി, തെലുങ്കാന തൊട്ട് ഇപ്പോൾ ബീഹാർ, മഹാരാഷ്ട്രത്തിലെ മഹാസഖ്യം വന്നിരിക്കുന്നു, ആം ആദ്മി പാർട്ടിയുടെ പഞ്ചാബ് വന്നിരിക്കുന്നു, ദില്ലി വന്നിരിക്കുന്നു. നോക്കാം, 240 സീറ്റ് ഉണ്ടാവും. പിന്നെ എവിടെ നിന്നാണ് ഇവർ ഭൂരിപക്ഷം ഉണ്ടാക്കാൻ പോണത്? യു പി അവിടെ കിടക്കുന്നു. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത് കോൺഗ്രസിന്റെ കോൺഗ്രസിന്റെ അതെ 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 കോൺഗ്രസിന്റെ ഇന്നത്തെ അവസ്ഥ കണ്ടിട്ട് ബി ജെ പിക്കാരെ സന്തോഷിക്കേണ്ട ഒരു കാര്യമില്ല, ഇന്ത്യ തിരിച്ചു വരും. എന്നാൽ കോൺഗ്രസ് ചെയ്യുന്ന തെറ്റായ കാര്യം എന്താണ്? ഞങ്ങൾ ഇന്ത്യ രാജ്യത്ത് രാഹുൽ ഗാന്ധിയുടെ പടം വെച്ചാലേ നടക്കുന്നുള്ളൂ എന്നാണ് പറയുന്നത്. അതിനാദ്യം ഒരു മറുപടി പറയാം. 5 കൊല്ലം മുമ്പ് അമേഠി തോക്കൊന്ന് സൂചന കിട്ടിയപ്പോൾ എന്തിനാ വയനാട്ടിലേക്ക് പോണത്? ഇന്ത്യ മുഴുവൻ രാഹുൽ ഗാന്ധിയുടെ കീഴിലാണെങ്കിൽ പകലിറങ്ങി നടക്കാമല്ലാത്ത അവസ്ഥ എങ്ങനെ രാഹുൽ ഗാന്ധിക്ക് വന്നത്? ഹിന്ദി ഹൃദയഭൂമി തോറ്റത് ആ രാഹുൽ ഗാന്ധിയാണോ ഇന്ത്യയെ രക്ഷിക്കാൻ വരുന്നത്? അതുകൊണ്ട് നിങ്ങളൊരു വ്യക്തി കേന്ദ്രീകൃതമായ രാഷ്ട്രീയമല്ല. ഞങ്ങൾ ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് കർഷക സമരത്തിലുണ്ട്, ചുവന്ന കൊടിയും പിടിച്ചുകൊണ്ട് ഞങ്ങൾ തൊഴിലാളികളുടെ സമരത്തിലുണ്ട്, രാജ്യവ്യാപകമായി ഞങ്ങളുണ്ട്, ജഹാംഗീർ പൂരിയിൽ ഞങ്ങളുണ്ട്, കോൺഗ്രസ് അവിടെ ഇല്ല. ഇപ്പോൾ ആ ബിൽക്കിസ് ബാനുവിൻ്റെ കേസ് വന്നപ്പോൾ സുഭാഷിനി അല്ലെങ്കിൽ കേസ് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ ഗുജറാത്തിലെ വംശഹത്യയുമായി ബന്ധപ്പെട്ട കേസ് വന്നപ്പോൾ ഞങ്ങൾ ആ പോരാട്ടത്തിനകത്ത് ഞങ്ങൾ പോരാട്ടത്തിനുണ്ട്. നിങ്ങൾ ഏതോ ഒരു വിധവയല്ല, ഇസ്ഹാൻ ജാഫറിയുടെ വിധവയാണ്, കോൺഗ്രസിൻ്റെ മതനിരപേക്ഷത ഏതാണ്,
ഗുലാം നബി ആസാദിനെ ഒരു പ്രകടനത്തെ ഒരു ഒരു തെരഞ്ഞെടുപ്പിൻ്റെ റാലിക്ക് വിളിക്കുന്നില്ല എന്ന് മാത്രമല്ല, ബിൽക്കിസ് ബാനുവിൻ്റെ കേസ് വന്നപ്പോൾ കോൺഗ്രസ് അകലം പാലിക്കുന്നു, തീസ്ത സദൽവാദിൻ്റെ കേസ് വന്നപ്പോൾ, ആർ ബി ശ്രീകുമാറിൻ്റെ കേസ് വന്നപ്പോൾ കോൺഗ്രസ് അകലം പാലിക്കുന്നു. എന്താ അതിന്റെ പ്രശ്നം? നിങ്ങൾ മൃദുഹിന്ദുത്വത്തിന്റെ തടവറയിലാണ്. ഞങ്ങളുടെ സമ്മേളനങ്ങൾ നടത്തി, ഞങ്ങൾ തെരഞ്ഞെടുപ്പ് നടത്തി, കോൺഗ്രസിൽ തെരഞ്ഞെടുപ്പുണ്ടോ? ഗുലാം നബി ആസാദ് ചോദിക്കുന്ന ചോദ്യം അതാണ്. ഇവരിപ്പോ ഗുലാം നബി ആസാദ് ചോദിച്ച ചോദ്യമാണ്. കോൺഗ്രസ് നടത്തിക്കോളും, കോൺഗ്രസ് നടത്തുന്ന തെരഞ്ഞെടുപ്പുകള് സി പി എം നടത്തിട്ടുള്ള അത് നടത്തിയിട്ട് കാണാമെന്നാണ് ഗുലാം നബി പറയുന്നത്. നിങ്ങൾ എന്തിനാണ് അതിനകത്ത് വ്യാകുലം? അതാണ് ഗുലാം നബി പറയുന്നത്. അത് ഗുലാം നബിയോട് സി പി എം കേരളത്തിൽ ഗുലാം നബി ആസാദ് വ്യാകുലപ്പെട്ടു. കേരളത്തിൽ അങ്ങേക്ക് സമയം കിട്ടിയിരുന്നു, സംസാരിച്ചു. ശരി, ശ്രീ ദീപ്തി മേരി വർഗീസിന് മറുപടിയും പറഞ്ഞു. ശ്രീ കെ വി ശ്രദ്ധാസ് പെട്ടെന്ന് എനിക്ക് പൂർത്തിയാക്കണം. അല്ല അനിലെ, ഒരേ ഒരു കാര്യം, ഇവർ ഈ 2014 19 ഒക്കെ ഇതേപോലെ 200-300 മണ്ഡലങ്ങളുടെ കണക്കുമായിട്ട് നടന്നതാ. ഇന്നിപ്പോൾ അനിൽകുമാറിൻ്റെ പാർട്ടി ഈ വാളയാർ കടന്നാൽ എവിടെയുണ്ട്? മറ്റേ ദീപ്തി പറഞ്ഞതുപോലെ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പടം വെച്ചിട്ട് ഓടി പിടിക്കാം. പാർട്ടിയുടെ ആഭ്യന്തര വിഷയം ചർച്ചയ്ക്ക് എടുക്കുമ്പോൾ വേണമെങ്കിൽ നമുക്ക് മറ്റു പാർട്ടികളുമായി താരതമ്യം ചെയ്ത് രാഷ്ട്രീയ കാര്യങ്ങൾ പറഞ്ഞ് അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാം. പക്ഷേ കോൺഗ്രസ് അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വിഷയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസിന്റെ ഏറ്റവും മുതിർന്ന നേതാക്കളിൽ ഒരാൾ, 5 പതിറ്റാണ്ട് സ്വന്തം ജീവിതം, ഓരോ പ്രവൃത്തി ദിവസവും കോൺഗ്രസിന് വേണ്ടി പണിയെടുത്ത ഒരാൾ ഇറങ്ങിപ്പോകുമ്പോൾ പറഞ്ഞു വെക്കുന്ന കാര്യങ്ങൾ രാഷ്ട്രീയമായി ചർച്ചയപ്പെടേണ്ടതാണ്. അതിനുള്ള ഒരേ ഒരു ദിവസം ഇത് മാത്രമാണ് കോൺഗ്രസ് തിരിച്ചു വരേണ്ടത്. ശക്തമായൊരു പ്രതിപക്ഷം ഉണ്ടാവുക എന്ന കാര്യത്തിലെങ്കിലും ജനാധിപത്യ ഇന്ത്യ അർഹിക്കുന്ന ഒന്നാണ്. അവിടേക്ക് എത്തി നിൽക്കട്ടെ ചിന്തൻ ശിബിരത്തിലെ പ്രധാനപ്പെട്ട ആശയങ്ങൾ. വളരെയധികം നന്ദി പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പാനലിസ്റ്റുകൾക്കും.